Namaskaram. Welcome to the second episode of Guruvara Guru Parampara Season 2. In this episode, I will be interacting with a senior most Mohiniyattam exponent, Guru Kalamandalam Kshemavati Teacher. Srimati Kalamandalam Kshemavati is one of the most senior Mohiniyattam exponent of our times. A Padma Shri awardee, she has been performing and teaching for nearly 6 decades. An alumnus of the Kerala Kalamandalam, she is also trained under doyens like Guru Late Muthuswami Pillai, Guru Late Adayar Lakshmanan, Guru Chitra Vishweshwaran and Guru Late Venpatichina Satyam. She established her dance academy, Kerala Kalamandiram, in 1965. She has trained and continues to train numerous students and many of her disciples are well-known performers today. She is a prolific composer and choreographer and have created innumerable Mohiniyattam compositions for herself and for her students. She never hesitated to come out of the beaten track to compose new items within the framework of the style without any language restrictions. She's travelled extensively in India and abroad performing and teaching. She is currently a member of the executive board of the Kerala Kalamandalam and was in the executive board of the Kerala Sangeetha Natak Academy for 6 years. She has been honoured with a number of awards and titles by different organisations. A few of them are Padma Shri from Government of India for Mohiniyattam, Kala Ratna Puraskaram Fellowship from Kerala Sangeetha Natak Academy, Natya Kalamani Award from Sri Krishna Gana Sabha, Kerala Sangeetha Natak Academy Award from Bharatanatyam, Kerala Kalamandalam Award for Mohiniyattam, twice recipient of Senior Fellowship from the Ministry of Human Resources Delhi and many more. And my association with Kshemavati Teacher goes back to 10 years when I first attended her workshop at the Somaya Training Center. And from then on, I've always been learning, or rather I am still continuing to learn under her. What is so striking about her is her generosity and her passion for teaching. No airs about herself. In fact, I remember once she saying, "What if I have a Padma Shri? Doesn't mean that I have some horns. I'm like any other normal person." From there, one can understand what a personality she is. Anyways, I would like to, with no further delay, my interaction with Kshemavati Teacher in our own mother tongue in Malayalam. Namaskaram, teacher. Namaskaram. എനിക്ക് വളരെ വളരെ സന്തോഷം ടീച്ചർ. ഞാൻ ടീച്ചറോട് പറഞ്ഞപ്പോ ടീച്ചർ ഈ ഒരു സെഷൻ എന്റെ കൂടെ ചെയ്യാൻ സമ്മതിച്ചതിന് താങ്ക് യു സോ മച്ച് ടീച്ചർ. അതെനിക്ക് എന്തായാലും ആദ്യം തന്നെ പറയണം. ഞങ്ങൾ ഈ ഗുരുവാര ഗുരു പരമ്പര സീരീസ് സെപ്റ്റംബറിൽ തുടങ്ങിയതാണ്. ആദ്യത്തെ സെഗ്മെന്റിൽ ഞങ്ങള് കുറച്ച് എന്താ പറയാ, ഡാൻസ് ബേസ്ഡ് ആയിട്ട് തന്നെ ചില റീസെർച്ച് സ്കോളേഴ്സിനോട് യുനോ ക്ലാസിസിസം അങ്ങനത്തെ ഒക്കെ പേപ്പേഴ്സ് ഡിസ്കഷൻ ആയിരുന്നു. അത് വളരെ നന്നായിട്ടാണ് ആൾക്കാർക്കും ഇതായത്. പിന്നെ സെക്കൻഡ് സെഷൻ തുടങ്ങിയപ്പോ എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു ഞങ്ങൾ പഠിച്ച ഗുരുക്കന്മാരുടെ കൂടെ ഉള്ള ഒരു ഇന്ററാക്ഷൻ, അതിൽ തന്നെ കുറെ ഉണ്ട് പഠിക്കാനായിട്ട്. അപ്പോ അങ്ങനെ ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സെഷൻ തുടങ്ങിയിരിക്കുന്നത്. ടീച്ചർ, ടീച്ചറിനെ ഞാന് എനിക്ക് തോന്നുന്നു അറ്റ്ലീസ്റ്റ് 7-8 കൊല്ലം മുമ്പ് പരിചയപ്പെട്ടതല്ലേ, നമ്മള സോമയിലത്തെ ഒരു വർക്ക്ഷോപ്പില് വെച്ച് കണ്ടതല്ലേ. ടീച്ചറിനെ തുടങ്ങണ മുമ്പേ ടീച്ചർ ഒരു ഒരു ചെറിയ ബ്രീഫ്, ഞാൻ അധികം ടീച്ചറിന്റെ ഹിസ്റ്ററി, കാരണം എല്ലാവർക്കും കുറെ ടീച്ചറിന്റെ ഇന്റർവ്യൂസും കേട്ടിട്ടുണ്ട്. ഐ എം ഷുവർ കുറെ പേർക്ക് ആ ഒരു ഐഡിയ ഉണ്ടാവും. എന്നാലും ഒരു ചെറിയൊരു നട്ട്ഷെല്ലില് ടീച്ചറിന്റെ ആ ടീച്ചറിന്റെ ആ ഒരു ചെറുപ്പത്തിലത്തെ ആ ഒരു കലാമണ്ഡലത്തിലേക്ക് എങ്ങനെ പോയതും എന്താ കാരണം, കാരണം എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ടീച്ചറിനെ കേട്ടിട്ടുമുണ്ട്, സിസ്റ്റർ പറഞ്ഞിട്ടും അങ്ങനെ എന്തൊക്കെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. സോ ഇഫ് യു കുഡ് ജസ്റ്റ് ടെൽ എ ലിറ്റിൽ അബൌട്ട് യുവർ സെൽഫ്. എന്താ പറയാ, ചെറുപ്പത്തിലെന്ന് പറഞ്ഞാ ഇത് തന്നെയായിരുന്നു ഇഷ്ടം.
നടക്കുന്ന വഴിയല്ല നമ്മുടെ കൈയും കാലൊക്കെ എനിക്ക് കൊണ്ട് നടക്കുമായിരുന്നു. പഠിക്കുന്നതിനും ഇഷ്ടം ഇതിനോടായിരുന്നു. അപ്പോ നമ്മളെ നാട്ടിലിപ്പോ അന്ന് ഭരതനാട്യം എന്നുള്ള പേരിലോ മോഹിനിയാട്ടം എന്നുള്ള പേരിലൊന്നും അങ്ങനെ ഒരു നൃത്ത വിഭാഗം ഉള്ളതായിട്ട് അങ്ങനെ നമ്മളെ ഫാമിലിയിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോ ഒരു കൊച്ചുകുട്ടൻ ആശാൻ എന്ന് പറഞ്ഞ ആശാന്റെ അവിടെ ഡാൻസ് പഠിപ്പിക്കാനാക്കി. അപ്പൊ അവിടെയൊക്കെ ഓരോ പാട്ടിന് ഉള്ള ഡാൻസുകളായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞ അമലർ പൊയ്കയിലാടി കളിക്കുന്ന അങ്ങനെ പറഞ്ഞിട്ട് പഴയ പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഞാൻ ആലോചിക്കണത് അമലർ പൊയ്കയിലാടി കളിക്കുന്ന തോമന താമര പൂവേ അങ്ങനെയൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. അതൊക്കെ എനിക്ക് വലിയ ഡാൻസ് ആണ്. ഇന്ന് നമ്മള് മോഹിനിയാട്ടം ഭരതനാട്യം കൂച്ചിപ്പുടിയൊക്കെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു അതേപോലെ അത് വളരെ കേമമായിട്ടാണ് അന്ന് ആ ചെറിയ മനസ്സിൽ നമുക്കുണ്ടായിരുന്നത്. പക്ഷെ അന്നും അവരുടെ പരിപാടികൾക്കൊക്കെ നിറയെ പങ്കെടുക്കുമായിരുന്നു. പേരൊക്കെ ഉണ്ട് ചെറിയ തോതിലൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അവിടുന്ന് പോരണ്ടി വന്നു. പിന്നെ അങ്ങനെ കരഞ്ഞ് ആശാൻ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. എന്തിനാന്ന് എനിക്കത് അറിയില്ല. എന്നിട്ട് ഞാൻ കരഞ്ഞ് അങ്ങനെ ഒരു വഴി കൂടെ വരുന്ന സമയത്ത് ഒരു പടിപ്പരയുള്ള വീട്ടില് ഒരു അമ്മൂമ്മ നിൽക്കണ്ടായിരുന്നു. അമ്മൂമ്മ പറഞ്ഞു മോള് ഇവിടെ വന്ന് എന്തിനാ കരഞ്ഞിട്ട് പോണെന്ന്. അപ്പൊ ആശാൻ ഡാൻസ് പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു. അപ്പൊ നീ വിഷമിക്കണ്ട, എന്റെ ഒരു മോള് ഡാൻസ് പഠിച്ചിട്ടുണ്ട്, അവള് പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മോള് വാ എന്ന് പറഞ്ഞു. അത് കേട്ടവാദി കേൾക്കാത്ത വാദി വീട്ടിൽ ചെന്നപ്പോ അമ്മ ഭയങ്കര അടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഡാൻസ് പഠിച്ചില്ലെങ്കിൽ എന്താ റോട്ടിൽ കൂടെ കരഞ്ഞു വന്ന അങ്ങനെ എങ്ങനെയെന്നൊക്കെ കുറെ ചീത്ത പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നിർബന്ധിച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വന്നപ്പോ വന്നോ ചേച്ചി പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നു. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ ഡാൻസ് കാളിയമർദ്ദനത്തിലേക്ക് കയറി. അന്നൊക്കെ ആ കാലഘട്ടത്തിൽ അതാണല്ലോ കാളിയമർദ്ദനം. അത് നീല പെയിന്റ് ഒക്കെ അടിച്ചിട്ടൊക്കെ തന്നെ കാളിയമർദ്ദനം. പിന്നെ അന്നും ആ ടീച്ചർ ഇങ്ങനെ ചെറിയ പാട്ടുകൾക്കൊക്കെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യാറുണ്ട്. അപ്പോ നമ്മള് ബ്ലോക്ക് ലെവലിലൊക്കെ അവരുടെ കീഴിലൊക്കെ ഉള്ള പരിപാടികളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കലാമണ്ഡലത്തിലെ കുട്ടികളെ എടുക്കണമെന്ന് പേപ്പറിൽ കണ്ടപ്പോ അച്ഛൻ തീരുമാനിച്ചു ഇവള് അങ്ങോട്ട് വിടുകയായിരിക്കും നല്ലത്, അല്ലാണ്ട് നേരെ അവിടെ ലക്ഷണം കാണാനില്ലേ. അങ്ങനെയാണ് കലാമണ്ഡലത്തിലേക്ക് അപ്ലിക്കേഷൻ അയച്ചു. ഇന്റർവ്യൂവിന് പോയിട്ട് കാളിയമർദ്ദനം കളിച്ചു. അങ്ങനെ ഒരു വയസ്സായ ആൾ അവിടെ ഇരിക്കണ്ടായിരുന്നു. അങ്ങേരുടെ കാലൊക്കെ തൊട്ട് നിറയിൽ വെച്ചു. കളി കഴിഞ്ഞപ്പോ അങ്ങേര് പറഞ്ഞു മോള് നന്നേ വരൂട്ടോ എന്ന് പറഞ്ഞിട്ട് തലയിൽ കൈ വെച്ച് അനുഗ്രഹിച്ചു. അങ്ങനെ കഴിഞ്ഞിട്ട് ഒരാഴ്ചയായ എനിക്ക് കലാമണ്ഡലത്തിൽ ഇന്റർവ്യൂവിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോണം. അപ്പൊ കാർഡ് വന്നു കിട്ടിയെന്ന്. അപ്പൊ അതിനു മുമ്പാണ് പേപ്പറിൽ കണ്ടത് ആ വയസ്സായ ആള് മരിച്ചു. അതായിരുന്നു മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ. ഓ ഓ അപ്പോ 58 ജോയിൻ ചെയ്തത്, 63 കോഴ്സ് കഴിഞ്ഞു. അന്ന് മോഹിനിയാട്ടം ഭരതനാട്യം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോ തോട്ടശ്ശേരി ചിന്നമ്മൂമ്മ ടീച്ചറായിരുന്നു മോഹിനിയാട്ടത്തിന്. അവരന്നും വയസ്സായവർ തന്നെയാണ്. പിന്നെ സത്യഭാമ ടീച്ചർ രണ്ടുപേരുമായിരുന്നു. എന്റെ സെക്കൻഡ് ഇയറിലാണ് തഞ്ചാവൂർ AR ഭാസ്കർ റാവു എന്ന് പറഞ്ഞ മാസ്റ്റർ ഭരതനാട്യത്തിന് അവിടെ വന്നത്. പിന്നെ ഒരു കൊല്ലം സത്യഭാമ ടീച്ചറാണ് ഭരതനാട്യം പഠിപ്പിച്ചത്. ചിന്നമ്മൂമ്മ ടീച്ചറെ ഹെൽപ്പ് ചെയ്യുന്ന മോഹിനിയാട്ടം ടീച്ചർ തന്നെയായിരുന്നു. പിന്നെ 4 ഭാസ്കർ റാവുവിന്റെ സാറിന്റെ കയ്യിൽ നിന്ന് ഭരതനാട്യത്തിന്റെ ഒരു പാഠങ്ങളൊക്കെ കിട്ടി. അങ്ങനെ 63 കോഴ്സ് കഴിഞ്ഞു. അപ്പോ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ളത് എന്തായിരിക്കും ടീച്ചറിന്റെ ജേർണി? പെർഫോമൻസസ്? അപ്പോ പെർഫോമൻസസ് ഒക്കെ അല്ല, എനിക്ക് ഇനിയും പഠിക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. മദ്രാസില് പോയി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ മദ്രാസില് അന്വേഷിച്ചു. മറ്റേ ഗുരു മുത്തുസ്വാമി പിള്ളെ അവരുടെ അടുത്ത് തഞ്ചാവൂർ ശൈല തന്നെയാണ് അവരുടെ ഡാൻസ്, മൈലാപ്പൂർ. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പഠിക്കാൻ ചേർന്നു. അതിനോടൊപ്പം തന്നെ പത്മഭൂഷൺ ഡോക്ടർ വെമ്പട്ടി ചിന്നസത്യത്തിന്റെ കീഴില് കൂച്ചിപ്പുടിയും രണ്ടും ഓരോ ടൈമില് രാവിലെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത വൈകുന്നേരം ഭരതനാട്യം ക്ലാസ് അറ്റൻഡ് ചെയ്യും. അങ്ങനെ അതിന്റെ ഒപ്പം തന്നെ
ഞാൻ സ്വന്തം എല്ലാവരും പറഞ്ഞു വന്നിട്ട് പരിചയമുള്ളവരെല്ലാവരും പറഞ്ഞു കലാമണ്ഡലം കോഴ്സിനായിട്ട് ഞങ്ങളുടെ മക്കൾക്കൊക്കെ കുറേശ്ശെ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കേരള കലാമന്ദിരം എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങി. ഞാൻ അപ്പൊ അതില് അന്ന് തന്നെ ഒരു 10 കുട്ടികൾ ഉണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ. അങ്ങനെ ഇപ്പൊ എന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പൊ വന്നിട്ട് ഒരു 53 വർഷം കഴിഞ്ഞു. ഗോൾഡൻ ജൂബിലി ഒക്കെ ആഘോഷിച്ചു. പിന്നെ എല്ലാ ഇയറിലും ഞാൻ ഒരു 3-4 മന്ത്സ് മദ്രാസിൽ പോയി താമസിക്കും. നമ്മുടെ നാട്ടില് പരിപാടി ഇല്ലാത്ത സീസൺ ടൈം നോക്കിയിട്ട് ഞാൻ അവിടെ പോയിട്ട് 4 മാസം കുച്ചിപ്പുടിയും ഭരതനാട്യം പഠിച്ചുകൊണ്ടേയിരുന്നു. അതങ്ങനെ തുടർന്ന് പോരും. പിന്നെ ചിന്ന സത്യമാഷിന്റെ ബാലേസിലൊക്കെ പ്രോഗ്രാംസ് എന്ന നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാനായിട്ട് മാഷ് നിർബന്ധിക്കും. അപ്പൊ ഇവിടെ വല്ല പരിപാടികൾ ഉണ്ടെച്ചെങ്കില് ചിലപ്പോ മാഷ് പെട്ടെന്ന് ഫോൺ ചെയ്യും, അടുത്ത ഫ്ലൈറ്റ് കയറി വാ മദ്രാസിൽ പ്രോഗ്രാം ഉണ്ടെന്ന്. അങ്ങനെയൊക്കെ അങ്ങനെ മാഷ് ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ തന്നെയാണ് മാഷ് പഠിപ്പിച്ചിരുന്നത്. അവിടെ തന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കാം, ഫുഡൊക്കെ മാഷ് അവിടെ കഴിക്കണം. അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു വീട് പോലെ അങ്ങനെയായിരുന്നു മാഷ് അവിടെ പഠിച്ചിരുന്നൊക്കെ. അപ്പൊ ടീച്ചർ ഇത്ര അതും വെമ്പടീച്ചിനെ സത്യം സാറിന്റെ കൂടെ കൂച്ചിപ്പുടിയും ഒക്കെ പഠിച്ചിട്ട് പിന്നെ എങ്ങനെയാണ് മോഹിനിയാട്ടത്തിലേക്ക് കൂടുതൽ കലാമണ്ഡലത്തിലെ പ്രോഗ്രാം അല്ല കലാമണ്ഡലത്തിലെ പഠിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്തിരുന്നൊക്കെ ഈ 3 ശൈലിയും കൂടി തന്നെ, ഭരതനാട്യം കൂച്ചിപ്പുടി മോഹിനിയാട്ടം കൂടിയിട്ടാ ചെയ്തിരുന്നത്. മോഹിനിയാട്ടം പഠിച്ചത് ചെയ്യണോന്നല്ലാതെ അതില് ഞാൻ മറ്റുള്ളതിനെ കാണിക്കണ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. പഠിച്ച ഐറ്റംസ് വെച്ചിട്ട് പ്രോഗ്രാം ചെയ്തിരുന്നു. പിന്നെ കുറച്ച് ആ പ്രായത്തിലും നമുക്കൊരു എനർജി കൂടുതലുള്ള കാരണം കൊണ്ട് ഇത്തിരി ഫാസ്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സിനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. നമ്മളും ഭരതനാട്യം ഓരോരുത്തർ പ്രോഗ്രാം ചെയ്യുന്ന ഓരോ പ്രോഗ്രാംസ് കാണും. അപ്പൊ അതിന്റെ സ്പീഡ് അതിന്റെ കൊറിയോഗ്രാഫിയും ഒക്കെ കാണുമ്പോ നമുക്ക് ഭയങ്കര ഒരു ത്രില്ലാണ്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഐറ്റത്തിനോട് ഒരു പ്രത്യേക താല്പര്യം മാനസികമായിട്ടുണ്ടായിരുന്നു. മോഹിനിയാട്ടം വളരെ സ്ലോ ആയത് കാരണം കൊണ്ട് അതിനെ കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണ അന്ന് മനസ്സിലുണ്ടായിരുന്നു. കാരണം നമ്മളും ഈ ലോകമായിട്ട് ഇടപഴകി ഈ ഒരു കലാകാരി എന്നുള്ള നിലയ്ക്ക് ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് അങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടിയാലേ നമുക്ക് ഏതാണ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒരു നമ്മുടെ അനുഭവമാണല്ലോ നമ്മളെ ഓരോ വഴിക്ക് തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോ ഭയങ്കര പേരായിരുന്നു. എപ്പോഴും കേരളത്തില് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്ന ഒരു വ്യക്തി ഞാനായിരുന്നു. അന്ന് ഇത്ര നർത്തകികളില്ല, അധികം നർത്തകികളില്ല. അത് കാരണം കൊണ്ട് നമ്മളുടെ പാത ഫ്രീ ആയിരുന്നു. എല്ലാ കേരള ഗവൺമെന്റിന്റെ മിക്ക പ്രോഗ്രാംസും ചെയ്യാറുണ്ട്. അവരുടെ PRD ടൂറുകൾ പോവാറുണ്ട്. അങ്ങനെ നിറയെ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ ഡൽഹിന്ന് പ്രോഗ്രാമിന് വരും, വിളിക്കും. മദ്രാസ് സഭ, നാരദഗാന സഭ, കൃഷ്ണഗാന സഭ, നാരദഗാന സഭ ഒക്കെ അവര് വിളിക്കണത് എന്നെ മോഹിനിയാട്ടത്തിന്. അപ്പൊ ഞാൻ ആലോചിക്കും ഇവരെന്താ എന്നെ മോഹിനിയാട്ടത്തിന് വിളിക്കണമെന്ന്. കാരണം ഞാൻ ഒരു മോഹിനിയാട്ടം സോളോ പെർഫോമർ അല്ല, ഈ 3 ശൈലിയും കൂടെ ചെയ്യുന്നേ ഉള്ളു. പിന്നെ നമ്മൾ എന്താ വിചാരിക്കണേ, ഒരു പ്രോഗ്രാം കിട്ടണതല്ലേ, അവനവന്റെ കഴിവ് കാണിക്കുക എന്നുള്ള വിചാരിച്ചിട്ട് നമ്മൾ പഠിച്ച ഐറ്റം എല്ലാം കളിക്കും. അങ്ങനെ മോഹിനിയാട്ടത്തില് അങ്ങനെ ഞാൻ അറിയാതെ വളർന്നു. അപ്പോഴാണ് പിന്നെ അതല്ലേ ഫെസ്റ്റിവലിലൊക്കെ വരുന്ന സമയത്ത് എന്റെ പേര് പലരും ഇന്ത്യയിൽ വെച്ചിട്ട് നടത്തുന്ന ഫെസ്റ്റിവലാണെങ്കിലും ഇന്റർനാഷണൽ ലെവലിൽ നടത്തതാണെങ്കിലും നമ്മളെയാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ തന്നെ എന്നെ അതിശയിച്ചു, അങ്ങനെ മോഹിനിയാട്ടം ഞാൻ നന്നായി കളിക്കൂ, എനിക്കൊരു സംശയമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴ് ഇപ്പൊ ഭരതനാട്യം കളിക്കാനും കൂച്ചിപ്പുടി കളിക്കാനും അതാത് നാട്ടിലത്തെ ആർട്ടിസ്റ്റുകൾ ധാരാളം ഉണ്ട്. അപ്പൊ കേരളത്തിന്റെ ഒരു ആർട്ട് ഫോമിനെ നമ്മൾ അങ്ങനെ നിഷേധിച്ചിട്ടില്ല, ഒന്നും കൂടെ നമ്മള് അതിനെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെ സ്വന്തമായിട്ട് അപ്പൊ തന്നെ കൊറിയോഗ്രാഫി ചെയ്യാൻ തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നി എല്ലാം നമ്മള് ഒരു വിപ്രലംഭ നായിക മാത്രമല്ലാതെ, ഒരു വിരോഹൽഖണ്ഡിത നായിക മാത്രമല്ലാതെ പുതിയത്. അപ്പൊ നമ്മളീ ഭരതനാട്യം ഫെസ്റ്റിവലിലോ ഡിസംബർ സീസൺ ഫെസ്റ്റിവലിലോ ഒക്കെ കാണുന്ന ആളാകുമ്പോ ഓരോ ആർട്ടിസ്റ്റുകളും ആ ഭരതനാട്യത്തിൽ തന്നെ വ്യത്യസ്തമായ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് നമ്മുടെ മോഹിനിയാട്ടത്തിൽ അങ്ങനെ ഒരു വ്യതിയാനം വന്നുകൂടാ എന്നൊരു തീരുമാനം ഞാൻ ഉൾക്കൊണ്ടു. പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടം തോന്നുന്ന കൃതികളെടുത്ത് മ്യൂസിക് ചെയ്ത് ഓരോ നായികമാരെ പറഞ്ഞു കൊടുത്തിട്ട് ഇന്ന നായിക വേണം എന്ന് പറഞ്ഞ പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിച്ച്
മ്യൂസിക് ചെയ്ത് കൊറിയോഗ്രാഫി ചെയ്യും. അങ്ങനെയാണ് ഒരു 10,250 ഇനങ്ങൾ, 200 മേലെ ഇനങ്ങൾ സ്വന്തമായിട്ട് കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് കളിച്ചു കളിച്ചു വന്നപ്പോ ഓ മോഹിനിയാട്ടം ഇത്ര സൗന്ദര്യമുള്ള ഒരു കലയാണെന്ന്, ശരീരവും മനസ്സും ഒരേപോലെ ഉൾക്കൊണ്ടത് നമ്മൾ അതിനോട് അടുത്തപ്പോഴാണ് കൂടുതല്. പിന്നെ ഫെസ്റ്റിവലിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അറിയാതെ ഓരോരുത്തർ വിളിക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നത്, മോഹിനിയാട്ടം നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നണു. അതുകൊണ്ട് പിന്നെ ഞാൻ അതിലേക്ക് അങ്ങോട്ട് പഠിപ്പിക്കുമ്പോ പഠിപ്പിക്കുമല്ല, പക്ഷെ ചെയ്യുന്നത് ഇത് മാത്രമേ ഉള്ളൂ ഞാൻ. ഈ ഒരു ആസ്പെക്ടിലെ ടീച്ചർ എനിക്ക് ഒന്നുകൂടി ഒരു കാര്യം ചോദിക്കണായിരുന്നു. കൂടുതൽ കണ്ടിരിക്കണം നമ്മൾ കേരളത്തിലാണ്, എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാണ്. നമ്മൾ മിനിമം ഇങ്ങനെ ഒരു ഭരതനാട്യം, മോഹിനിയാട്ടം, കൂച്ചിപ്പുടി ഈ മൂന്ന് സ്റ്റൈൽ എന്തായാലും പഠിച്ചിട്ടാണ് മിക്കവരും ഇരിക്കണെന്ന്. എന്നാ വേറെ, ഞാൻ ബോംബെയിൽ വളർന്നതുകൊണ്ട് ആ ഒരു വ്യത്യാസം മനസ്സിലായിരിക്കണത് വെച്ചാൽ വേറെ ക്ലാസ്, ഇപ്പൊ വേറെ ഭരതനാട്യത്തില് ഞാൻ ഒരു തമിഴ്, അവര് ഭരതനാട്യം മാത്രമേ അവര് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒഡിസി പഠിക്കുകയാണ് വെച്ചാൽ അവർ ആ സ്റ്റൈൽ മാത്രമേ അവർ നോക്കണുള്ളൂ. അതിനെക്കാട്ടും കൂടുതല് ഇനോ അവര് പഠിച്ചിട്ടില്ല. എന്നാ അവരുടെ ഒരു പറച്ചിലുണ്ട്, ഒരു സ്റ്റൈൽ തന്നെ ഇത്ര ഒരു സാഗരാണ്, അതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല, എന്നിട്ട് എങ്ങനെയാ നമ്മളൊരു 2-3 എണ്ണത്തിലൊക്കെ പോവാ എന്നുള്ള ഒരു അഭിപ്രായം ഉള്ളവര് നിറയെ പേരുണ്ട്. വിച്ച് ഐ എഗ്രി, ശരിയാണ്, അവര് പറഞ്ഞുള്ള തെറ്റൊന്നുമില്ല. പക്ഷെ ടീച്ചർ ഇവിടെ ഞാനും ഒരു 3 സ്റ്റൈലും കാലങ്ങളായിട്ട് പഠിച്ചോണ്ട് ഇരിക്കുക, അത് ഈക്വൽ ഇമ്പോർട്ടൻസ് ആയിട്ട് തന്നെയാ ഞാനും ടീച്ചർ പറഞ്ഞ മാതിരി പ്രോഗ്രാം കിട്ടുമ്പോ മോഹിനിയാട്ടത്തിന് വിളിക്കുമ്പോ മോഹിനിയാട്ടം ചെയ്യാം, പ്രോഗ്രാം മറ്റേത് ചെയ്യും, അങ്ങനെ. അപ്പൊ അതിന് ഞാനൊരു സിൻസിയർലി ഞാൻ അത് പെർഫോം ചെയ്യണു, അത് വേറെ വിഷയം. അതെന്താ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം? പക്ഷെ അത് എന്താ പറയാ, അങ്ങനെ ഇരിക്കുമ്പോ പക്ഷെ ഈ ടീച്ചർ ഇസ് ബെസ്റ്റ്. ഞാൻ എന്താ പറയുക വെച്ചാ, ഞാൻ പറയണ ഓക്കെ മോഹിനിയാട്ടത്തിൽ ഇപ്പൊ ആണ്, പക്ഷെ ഈക്വലി ആ 3 സ്റ്റൈലും അതിലും വല്ല ദോഷമായിട്ട് വന്നിട്ടുണ്ടോ? ഡിഡ് ഇറ്റ് എൻഹാൻസ് യുവർ സ്റ്റൈൽ? അതോ അതിനെ പറ്റിട്ട് എന്തെങ്കിലും ഒന്ന് ടീച്ചറിന് പറയാൻ പറ്റുമോ? ടീച്ചർ ആക്ച്വലി ഇപ്പൊ ഞാൻ കോഴ്സ് കഴിഞ്ഞപ്പോ ഈ 3 ശൈലിയും കൂടെ തന്നെ ചെയ്തിരുന്നത്, പഠിച്ചു വന്നതിന് ശേഷം കൂച്ചുപുടിയൊക്കെ പഠിച്ചതിന് ശേഷം 3 ശൈലി. പക്ഷെ ഇതിന്റെ എല്ലാം നമ്മള് ഫണ്ടമെന്റൽസ് കറക്റ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട്. വി ആർ പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനോ, നമുക്കറിയാം ഏതാണ് കുച്ചിപ്പുടി, ഏതാണ് ഭരതനാട്യം, ഏതാണ് മോഹിനിയാട്ടം, അതിന്റെ ബോഡി എത്ര വരെ പോണം, എത്ര എങ്ങനെ ജമ്പ് ചെയ്യണം, എങ്ങനെ ജമ്പ് ചെയ്യണ്ട, എല്ലാം നമ്മളെ ടീച്ചർമാര് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മള് ആ ഓരോ കല ചെയ്യുമ്പോഴും ഇത് ഭരതനാട്യമാണ്, ഇതിൽ ഇന്നതൊക്കെ ചെയ്യാൻ പാടില്ല, അത് കുച്ചിപ്പുടിയാണ്, ഇതിൽ ഇന്നത് വരാൻ പാടില്ല, അത് മോഹിനിയാട്ടാണ്, അതില് ഒരിക്കലും ഒരു ഫാസ്റ്റ് ആയിട്ട് സാധനം വരാനോ ജമ്പ് ചെയ്യാനോ ഒന്നും പാടില്ല എന്നുള്ള ഞാൻ അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നമ്മള് ഒരു ഗുരു മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുത്ത് പഠിപ്പിക്കേണ്ട ആൾക്കാരാണ് അല്ലേ. എല്ലാവരും ഇത് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെ 3 ശൈലിയും കൂടെ ചെയ്യണത് എന്ന്. വാസ്തവത്തിൽ അത് 3 ശൈലിയും നല്ലോണം ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അതായത് എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ, വളരെ ഇപ്പൊ ചെയ്താലും അത് അതിൻ്റെതായ ശൈലിയിൽ ചെയ്യുന്ന അപൂർവം ചില നർത്തകരേ ഉള്ളൂ ഇവിടെ. പിന്നെ കൂടുതലായിട്ട് ഇത് പ്രചാരം ആവാൻ കാരണം ഏഷ്യൻ ഫെസ്റ്റിവൽ സ്കൂൾ ഫെസ്റ്റിവൽ തന്നെ, അതില് ഒരു കുട്ടീനെ പോയിന്റ്സിന് വേണ്ടി എല്ലാം ചെയ്യും. അപ്പൊ അവര് എല്ലാം പഠിക്കും, ഒരു 5 സബ്ജക്റ്റ് ഒരുമിച്ച് വരും. ഈവൻ കൂടിയാട്ടം ഒക്കെ എത്ര കൊല്ലം സംസ്കൃത നാടകം അത് പഠിച്ചിട്ട് വേണം വേദിയിൽ ഇറങ്ങാനൊക്കെ അല്ലെ. അതുപോലും 10 മിനിറ്റിനോ അല്ലെങ്കിൽ 5 മിനിറ്റിനോ വേണ്ടിട്ട് അവര് പഠിച്ച് ചെയ്യുന്നു. അപ്പൊ അത് ആ ആർട്ട് ഫോമിനെ വളർത്താൻ വേണ്ടി, അതിലെ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ചെയ്യുന്നതാണ് ഓരോന്ന്. പിന്നെ ഇവിടെ ഇത്രയും കലാകാരന്മാരുണ്ടായപ്പോ അവർക്കൊക്കെ ഒരു ജീവിത ഉപാധിയാണ് ഈ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ. ഒരുപാട് ടീച്ചേഴ്സ് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരിതിങ്ങനെ ജീവിക്കുന്നു. പിന്നെ ഒരു കല മാത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോ ഞാൻ പെർഫോം ചെയ്യുന്ന ഇന്ന് മോഹിനിയാട്ടം മാത്രമാണ് പഠിപ്പിക്കുന്നതെല്ലാം ഉണ്ടെങ്കിലും. അപ്പോ ഈ മോഹിനിയാട്ടത്തില് കൂടുതൽ ഇപ്പൊ എനിക്ക് എന്താ വെച്ചാൽ, മറ്റേ ഞാൻ ഇടയ്ക്ക് ഭരതനാട്യമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ കൊറിയോഗ്രാഫി ചെയ്യുന്നു. ഇപ്പൊ എനിക്ക് അതിന് നേരല്ല, മോഹിനിയാട്ടത്തിന് കൊറിയോഗ്രാഫി ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. അപ്പൊ നമ്മൾ അതിലേക്ക് തിരിയുമ്പോ അതിലേക്ക് നമ്മളുടെ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണ്, പണ്ടുണ്ടായിരുന്ന മോഹിനിയാട്ടം ഇന്ന് ഇത്രയും വളരണമെങ്കിൽ അതിന്റെ പിന്നാലെ പ്രവർത്തിച്ചവരുടെ പിന്നാലെ നമ്മൾ ഫോളോ ചെയ്ത് അതാത് കാലത്തിനനുസരിച്ചുള്ള വിഷയങ്ങള് അല്ലെങ്കിൽ ഇന്നത്തെ ജനങ്ങൾ എങ്ങനെ
ഇഷ്ടപ്പെടും ഓരോ ആർട്ട് ഫോമിനെ അതിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ ആകർഷണം ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് എന്റെ ശരി എന്റെ ശരി അതേപോലെ ഓരോ ആർട്ടിസ്റ്റുകൾക്കും ഓരോ ശരികളുണ്ട് അത് കണ്ട് ആസ്വദിക്കാൻ പാകത്തിനുള്ള നമ്മള് എന്ത് ചെയ്യണം ഈ സബ്ജക്ട് ഇനിയും വളരാൻ എന്നുള്ളതാണ്. ഇപ്പൊ മോനേട്ടൻ പണ്ട് നിന്നിരുന്ന പോലെ അല്ല നിൽക്കുന്നത്, അവിടെ നിന്നൊക്കെ ഒരുപാട് മുമ്പാക്കാൻ പോകുന്നു. എന്നാലും ഇനി കുറച്ചും കൂടെ ഹൈ ലെവലില് വരണം എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്നെ പോലെയുള്ള പല സീനിയർ ആർട്ടിസ്റ്റുകളും അവരവർക്ക് പറ്റുന്ന വിധത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ഒക്കെ മോഹിനിയാട്ടത്തിലേക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ഓരോ ബ്രാഞ്ചിനെ പിടിച്ചിട്ട് ഓരോരുത്തരും ഓരോ വിഭാഗത്തിനെ പിടിച്ചിട്ട് അതിനെ വലുതാക്കി കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു മോഹിനിയാട്ടം നർത്തകി അല്ലെങ്കിൽ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് അതൊരു സന്തോഷമാണ്. അപ്പൊ ഞാൻ തന്നെ കോഴ്സ് കഴിഞ്ഞിട്ട് 55 വർഷമായി. ഈ 55 വർഷമായിട്ട് ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യം മോഹിനിയാട്ടം ദ നീസ എന്ന് പാടുമ്പോ തന്നെ ഊന്ന് കൂക്കുളിക്കുന്ന ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഇന്ന് അത് ചെയ്യില്ല. ഇന്നിപ്പോ ദാനസാമേന്ദ്ര അവർ ഇങ്ങോട്ട് പാടിത്തരും. മത്സരത്തിനൊക്കെ ഒരു 2-3 അടുപ്പിച്ചു കഴിഞ്ഞാൽ ദാന്ന് പറഞ്ഞാൽ അവര് പാടും ഗ്രൂപ്പായിട്ട് ആൾക്കാര്. അപ്പൊ നമ്മളെന്താ പഠിക്കാൻ പോട്ടാത്ത സംസ്കൃതം ചില സ്ഥലത്ത് പറ്റില്ല. അതിപ്പോ നമ്മളെ ഓഡിയൻസ് ഡാൻസ് ഒരു കുറച്ച് ക്ലാസ് ഓഡിയൻസിന് മാത്രമല്ല നമ്മള് ഡാൻസ് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ, സാധാരണക്കാരും ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും പറ്റിയ തരത്തിലുള്ള ഒരു അവതരണ സമ്പ്രദായത്തിന് നമ്മൾ എടുക്കുകയാണെച്ചെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടെ ആൾക്കാര് എത്തിപ്പെടും. അങ്ങനെ ഒരു വിശ്വാസം. നമ്മളിപ്പോ ഈ കലയെ വളർത്താനൊക്കെ നമ്മൾ എന്താ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോ പല കാര്യങ്ങളും ഇപ്പൊ ആനുകാലിക പ്രസക്തി ഉള്ള സംഭവങ്ങൾ എടുക്കാം. അത് ഏത് സ്ഥലത്താണ് പരിപാടി ചെയ്യണത്, ക്ലാസ് ഓഡിയൻസിന്റെ മുമ്പിലാണോ അല്ലാത്തൊരു ഇടത്തരം സ്ഥലത്താണോ എന്നുള്ള ആലോചിച്ച് വേണം നമ്മൾ ഇനങ്ങള് മാറ്റി കൊടുക്കാൻ. ഒരു കച്ചേരി സമ്പ്രദായം ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് നമ്മൾ അത് തന്നെ അവതരിപ്പിക്കും. അല്ലാത്ത ഒരു പകുതി ഇഷ്ടപ്പെടുന്നത് എന്ന് വെച്ചാൽ അതിലപ്പം മിക്സ് ചെയ്യും, കുറച്ച് കച്ചേരി ഇനങ്ങളും ഒരു സാധാ ഇനങ്ങളും കൂടെ മിക്സ് ചെയ്യും. അങ്ങനെ പലതരം ഓഡിയൻസ് ആണ്. അപ്പൊ നമ്മള് അങ്ങനെ ഒരു ഇനങ്ങളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരും. ടീച്ചർ ഇതേ ഇതിൽ തന്നെ ടീച്ചർ കോറിയോഗ്രാഫീസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ടീച്ചറിന്റെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പാട്ട് ഹൗ ഇമ്പോർട്ടന്റ് ഇസ് ദാറ്റ് മ്യൂസിക് എലിമെന്റ് ടീച്ചറിന്? കാരണം എനിക്കറിയാം ടീച്ചർ, ഞാൻ ഓരോരോ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് ടീച്ചറിന് ആ പാട്ടിന്റെ ആ ഒരു കഴിവിന് ടീച്ചറിന് തന്നെ ആ ഒരു മൂഡ് വരും. ആ ഒരു ചില ഇനോ ആ ഒരു ഒരു വരി അല്ലെങ്കിൽ ആ ഒരു രീതി പാടുന്ന അല്ലെങ്കിൽ ആ മ്യൂസിക് വീണയാണെച്ചാലും ഏത് പാട്ടുകളാണെച്ചാലും ടീച്ചർ എടുക്കുമ്പോ ഒന്ന് എനിക്ക് അറിയേണ്ടത് ടീച്ചറിന്റെ ആ പാട്ട് ആരെങ്കിലും ടീച്ചറിന് അത് എഴുതി തരുമ്പോ ടീച്ചർ അത് കോറിയോഗ്രാഫ് ചെയ്യാൻ പറയുമ്പോ അവരോട് ടീച്ചറിന്റെ മനസ്സിൽ എന്താ ഉള്ളത് പറഞ്ഞിട്ടാണോ അവര് ടീച്ചറിന് വേണ്ടി പാടുന്നത്, അതോ അവരെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ടീച്ചർ അതിലേക്ക് ഐഡിയാസ് ഇതാണോ, അതോ അത് ഡിപെൻഡ്സ് അപ്പോൺ ഓരോരോ സിറ്റുവേഷൻ? നമ്മുടെ സബ്ജക്ട് എഴുതിക്കുമ്പോ ഏത് വേണമെന്ന് പറയൂലോ, നായിക ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോ ആ നായിക ഇന്ന ഭാഗം ഇന്ന മാതിരിയുള്ള സെഷനൊക്കെ ടച്ച് ചെയ്തിട്ട് വരേണ്ട വിധത്തിലാണ് നമ്മൾ എഴുതുന്ന ആളുടെ അടുത്ത് പറയും. നമ്മള് വിഷ്വലി എങ്ങനെ ആക്കണം, വിഷ്വൽ ചെയ്യുമ്പോ നമ്മൾ എങ്ങനെയൊക്കെയാ നായിക പ്രസന്റ് ചെയ്യേണ്ടത് എന്നുള്ള തരത്തിൽ അതനുസരിച്ച് വേണം അവര് വേർഡ് ആദ്യത്തെ എഴുതി പല്ലവി കഴിഞ്ഞാണ് പല്ലവി എഴുതി വരുമ്പോ അതിനോട് കണക്ട് ചെയ്തിട്ട് വേണം എഴുതാൻ. അപ്പൊ അങ്ങനെ എഴുതിയിട്ട് പിന്നെ നമ്മൾ ആ പാട്ട് ട്യൂൺ ചെയ്യുന്ന ആളുടെ അടുത്ത് പറയും ഇന്നതൊക്കെയാണ് നമ്മൾ അവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന മാതിരിയാണ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോ മ്യൂസിക് ചെയ്യുന്ന ആള് അതനുസരിച്ച് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കും. അപ്പൊ ടീച്ചറാണ് പ്ലാൻ, മീൻസ് ടീച്ചർ പ്ലാൻ ചെയ്തിട്ടാണ് അവർക്ക് പറഞ്ഞത് എന്ന് വെച്ചാൽ പാട്ടുകാർക്ക് ഇതൊക്കെയാണ് എനിക്ക് ചെയ്യേണ്ടത് ഈ മൂഡ് അനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യണം എന്ന്. അല്ല, നമ്മളൊരു സ്ക്രിപ്റ്റ് മനസ്സിൽ ആദ്യമേ ഒരു സാധനം ചെയ്യുമ്പോ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കണമല്ലോ. ആ സ്ക്രിപ്റ്റ് മനസ്സിൽ വെച്ചും കൊണ്ട് വേണം നമ്മൾ അവരുടെ അടുത്ത് പറയാം, എന്നാലേ അവർക്കും ആ മൂഡ് കിട്ടുള്ളൂ. അതെ, മ്യൂസിക് ചെയ്യുന്ന ആൾക്ക് കറക്റ്റ് ടീച്ചറിന് എത്രത്തോളം മീൻസ് ആ ഒരു മ്യൂസിക് എങ്ങനെയാ ടീച്ചറിന് കണക്ട് ചെയ്യാറ്, ഹൗ ഇമ്പോർട്ടന്റ് ഇസ് ആ മ്യൂസിക് ടീച്ചറിന് വേണ്ടിയിട്ട്? അയ്യോ, അങ്ങനെ കലാമത്തിൽ ഇപ്പൊ ഡാൻസ് പഠിക്കുമ്പോ പാട്ട് പഠിച്ചിരുന്നു, തട്ടി പാടാനുള്ള ഒരു കപ്പാസിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ രാഗം ചിലതൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ കീർത്തനവും വർണ്ണങ്ങളൊക്കെ പഠിപ്പിക്കുന്നല്ലാതെ, അപ്പൊ ഒരു കീർത്തനം പഠിച്ചാൽ ആ കീർത്തനത്തിന്റെ രാഗത്തിൽ വേറെ ഒരു ഹിന്ദോളം കേട്ടാ പത്മനാഭ എന്ന് പാടുകഴിഞ്ഞ അത് വേറൊരു ഹിന്ദോളം നമ്മള് കേൾക്കണേ നമുക്ക് മനസ്സിലാവും ഓ നമ്മൾ ഡാൻസിൽ
ഹൃദയഹിന്ദോളാണ്. അങ്ങനെയല്ലാതെ നമ്മള് ഒരു കച്ചേരി ചെയ്യാനുള്ള കപ്പാസിറ്റിയിൽ അവിടെ പാട്ട് പഠിപ്പിക്കില്ല. അല്ലല്ല, ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. നമ്മള് പാട്ടുകാരുടെ ഞാൻ പറഞ്ഞ ആ പാട്ട് കേൾക്കുമ്പോ കിട്ടണ ആ ഒരു മൂഡ് അതാണ്. അത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, അപ്പൊ ചിലത് അപ്പൊ കൊറിയോഗ്രാഫി വരും. ആ അതാ ഞാൻ ചോദിക്കണത്. അപ്പൊ വരും, അപ്പൊ വരും. ആ ആ അപ്പൊ എസ്പെഷ്യലി ലൈവ് പ്രോഗ്രാം കേട്ടാലും വരില്ല. അതാ മ്യൂസിക്കിന്റെ കുഴപ്പമല്ല. നമുക്ക് ചിലത് ഇങ്ങനെ ആക്കുമ്പോഴേക്കും വരും. നമ്മള് സാധാരണ ഉപയോഗിക്കാത്ത ചില വായത്താരികളോ ഒരു രാഗമോ ഒരു ഒരു രാഗമോ ഒരു വായത്താരി വ്യത്യാസമോ വന്നിട്ട് അതിന്റെ പ്ലാൻസ് ഒക്കെ ഒന്ന് ഡിഫറെന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പൊ ടക്കുന്ന് ഇങ്ങനെ ഞൊടിയുടെ ഉള്ളിലും മൂവ്മെന്റ് വരും. ആ ചിലതാണെങ്കിൽ നമുക്ക് ക്ലാസിക്കലിന് പക്ക കിടക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്, ആ മെത്തേഡിൽ കിടക്കും. ചില രാഗങ്ങൾക്ക് അതിന് വേറൊരു വേരിയേഷൻ കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മ്യൂസിക് വരുമ്പോ അതിന്റെ മൂവ്മെന്റിന്റെ ചായ മാറും. ചായ മാറുന്ന പറഞ്ഞാല് മോഹിനിയാട്ടം അല്ലാതെ ആവുന്നല്ല. അപ്പൊ സൈഡിലേക്ക് എടുക്കുകയാണെങ്കിൽ അത് ചിലപ്പോ മുമ്പിലേക്ക് വന്നിട്ട് വേറെ തരത്തിൽ വരാം. അത് നമ്മൾക്ക് എങ്ങനെയാണ് നമ്മളുടെ മനസ്സിനെ ആ മ്യൂസിക് അട്രാക്ട് ചെയ്യണെന്ന് വെച്ചാൽ ആ മൂഡ് നമുക്ക് അപ്പൊ കിട്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച് മൂവ്മെന്റ് ഓൺ ദ സ്പോട്ടിൽ വരും. ടീച്ചർ പറഞ്ഞില്ലേ, ടീച്ചർ കൊറിയോഗ്രാഫി ടീച്ചറായിട്ട് തന്നെ കുറെ ഈണങ്ങൾ ഓൾറെഡി ടീച്ചറായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പൊ കൂടുതലും മലയാളം ബേസ്ഡ് ആയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, അതോ വേറെ ലാംഗ്വേജസ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്? വേറെ ലാംഗ്വേജിൽ ചെയ്തിട്ടുണ്ട്, തമിഴ് ചെയ്തിട്ടുണ്ട്. ജബറാത്ത് കേ തനെ ഹായ് അത് ചെയ്തിട്ടുണ്ട്. ഗസൽ അത് കേട്ട് കേട്ടിട്ട് എനിക്ക് എന്റെ ഭർത്താവ് എന്നും രാത്രി ഗസല് കേൾപ്പിക്കും. അങ്ങനെ കേട്ട് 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 അത് മനസ്സിൽ എനിക്ക് ഹരിഹരം പാടിയിട്ട് ആണ് ഞാൻ കേട്ടത്. അപ്പോ മറ്റേ അത് കേട്ട് കേട്ട് എനിക്ക് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കത് മോഹിനിയാട്ടം ചെയ്യാൻ തോന്നിയിട്ട് വയ്യ എന്ന് പറഞ്ഞപ്പോ ചെയ്യുന്ന വിരഹവും ശൃംഗാരമൊക്കെ തന്നെയല്ലേ നിങ്ങളുടെ മോഹിനിയാട്ടത്തില്, ഗസലൊക്കെ അത് തന്നെയാണ്, എടുത്ത് ചെയ്യൂ, ഒരു വ്യത്യാസമായിട്ട് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ട മതി കേൾക്കാത്ത മതി. പിന്നെ ഹിന്ദുസ്ഥാനി പഠിച്ച ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരുള്ള ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ വീട്ടിലേക്ക് വരുത്തി അദ്ദേഹം കുറെ പാട്ടുകൾ എനിക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്തു. പക്ഷെ ഇതിന് പ്രസന്റ് ചെയ്യാൻ പറ്റിയത് ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ട് ഇത് പവിത്രൻ ആയിട്ട് പറഞ്ഞിട്ട് ചെയ്ത സാധനമാണെന്ന് പറഞ്ഞ പബ്ലിക്കിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്തു. ആ ഭയങ്കര പേരായിരുന്നു അന്ന് അത്, കാരണം ആരും മോഹിനിയാട്ടത്തില്, കാരണം എന്താന്നറിയോ, ഭാഷ വേറെ, ലാംഗ്വേജ് വേറെ, ആലാപനം വേറെ. പക്ഷെ ഇത് കേട്ട് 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 ഈ മോഹിനിയാട്ടത്തിന്റെ, നമ്മളെ കർണാടിക് മ്യൂസിക്കിൽ വരുന്ന മോഹിനിയാട്ടത്തിന്റെ രാഗങ്ങൾ നമ്മളുടെ മനസ്സിൽ എങ്ങനെ പതിഞ്ഞോ, അതേപോലെ ഇത് എന്റെ മനസ്സിൽ ഒരു കൊല്ലത്തോളമായി പതിഞ്ഞ് കിടന്നതായത് കാരണമുണ്ട് എനിക്ക് ഈസി ടു വർക്ക്. അത് എന്താ വെച്ചാൽ എന്റെ മനസ്സ് അതിന്റെ താളവും സമ്മിലൊന്നല്ലോ കിടക്ക, അവര് വായിക്കുന്നതിന്റെ ഒക്കെ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അത് ബൈഹാർട്ടായതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു ചെയ്യാൻ. അത് കാരണം കൊണ്ട് ബുദ്ധിമുട്ടല്ല. ഞാൻ എന്നിട്ട് അത് അനൗൺസ് ചെയ്തു, എനിക്കതൊരു ഇഷ്ടം കൊണ്ട് ഒരു കൊല്ലത്തെ മനസ്സിൽ കിടക്കുന്ന ഒരു ആഗ്രഹമാണ് ഞാൻ ഈ ചെയ്തത്. നിങ്ങൾ സ്റ്റുഡൻസ്, ഞാനിപ്പോ ക്ഷേമ ടീച്ചർ അത് ചെയ്തു പറഞ്ഞു, ഉടനെ എടുത്തിട്ട് എല്ലാവരും ഗസൽ ചെയ്യാനും പാടില്ല എന്ന് ഞാൻ നിർദ്ദേശം കൊടുക്കും. എന്താന്ന് വെച്ചാല് അത് അത്ര എളുപ്പല്ല. ആ പാട്ട് കിടക്കണന്റെ ആ ഛായയിൽ കൂടി വേണം നമ്മുടെ ബോഡി ചലനങ്ങളും അഭിനയമൊക്കെ വരേണ്ടത്. ഓക്കെ ഓക്കെ. അപ്പോ ഇതൊക്കെ ഇപ്പൊ ഇത് ഗസലായി. നമ്മള് പറയണ, എനിക്ക് മനസ്സിലായിടത്തോളം നമ്മളൊരു ഡാൻസ് ഏത് ശൈലിയാണ് വെച്ചാൽ ലാംഗ്വേജ് ഒരു ബാരിയർ അല്ല, നമുക്ക് നമ്മുടെ അവർ എക്സ്പ്രഷൻ. അപ്പൊ അത് ഏതാ? അല്ല, ഞാൻ ഒന്ന ലാംഗ്വേജില് ചെയ്യുള്ളൂ എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. അങ്ങനെ മോഹിനിയാട്ടത്തിൽ അങ്ങനെ ഇല്ലല്ലോ ടീച്ചറെ, കാരണം അഷ്ടപതികൾ എടുക്കുമ്പോ അഷ്ടപതി സംസ്കൃതമാണ്. അപ്പൊ അഷ്ടപതി എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത് ക്രോധം, അതായത് ക്രോധം മാത്രം നമ്മളുടെ ശൃംഗാരവും കരുണവും ഭക്തിയും മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നമ്മളെ പോലുള്ള ആൾക്കാര് കുറെ വ്യതിചലിച്ചപ്പോ ആ വ്യതിചലിക്കാനുള്ള മനസ്സ് 78 എനിക്കുണ്ടായി. 63 കോഴ്സ് കഴിഞ്ഞിട്ട് 78 ഞാൻ പുതിയ ഇനങ്ങൾ കൊറിയോഗ്രാഫ് ചെയ്തപ്പോ ചെറുശ്ശേരിയുടെ വേണുഗാനം എന്ന ഒരു കവിത എടുത്തിട്ട് ചെയ്തു. അതെന്താ വെച്ചാൽ കൃഷ്ണന്റെ വേണുഗാനം ചെറുശ്ശേരിയുടെ
ആ കൃഷ്ണന്റെ വേണുഗാനം കേൾക്കുമ്പോ പക്ഷി മൃഗാദി മനുഷ്യര് എന്താണ് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ അതെല്ലാം വിട്ട് വേണുഗാനം കേൾക്കുന്നിടത്തേക്ക് ഓടിപ്പോവുക, എന്നിട്ട് അതിൽ ലയിച്ചു നിൽക്കുക. ഒരു മയിലാണെങ്കിൽ നൃത്തം ചെയ്യുന്നിടത്ത് സ്തംഭിച്ച് നിൽക്കുക. ഒരു മാനാണെങ്കിൽ പുല്ല് ചവച്ച് തിന്നിട്ട് വായും തുറന്ന വേണുഗാനം കേൾക്കണോടത്തേക്ക് ചെവി തിരിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അങ്ങനെയുള്ള അങ്ങനെ ഒരു കൊറിയോഗ്രാഫി ആയിരുന്നു. അപ്പൊ അതിൽ വന്നിട്ട് ഒരു സാധനം ഞാൻ ചെയ്ത വെച്ചാൽ ഒരു ആന പട്ട ഒടിച്ച് ഇങ്ങനെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് ഫുള്ളായപ്പോ ഒന്ന് ആലസ്യത്തിൽ ഇങ്ങനെ മയങ്ങിപ്പോയപ്പോ ഒരു സിംഹം വന്ന് മസ്തകത്തിലേക്ക് ഇങ്ങനെ കയ്യോങ്ങുമ്പോ ഒരു രൗദ്രം വന്നു. സിംഹം ആകുമ്പോ സോഫ്റ്റ് അല്ലല്ലോ. അപ്പൊ അങ്ങനെ കയ്യോങ്ങി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേണുഗാനം കേൾക്കും. അപ്പൊ ആ കൈ അങ്ങനെ താഴ്ന്ന് താഴ്ന്ന് ഓങ്ങാനുള്ളത് മറന്നുപോകും. അതാണ്. അപ്പൊ അവിടെ തലേദിവസം കളിച്ച പ്രോഗ്രാമിനെ പറ്റി ഗംഭീര അഭിപ്രായം പറഞ്ഞു, ഭയങ്കര അഭിനയാനോദരാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് രൗദ്രം വന്നത് മാത്രം ശരിയായില്ലെന്ന്, കാരണം കാലഘട്ടം 78 കേട്ടോ, എന്നാ ഇന്നിപ്പോ എല്ലാ രസങ്ങളും ചെയ്യണ കാരണങ്ങൾ പോലെയല്ല. അത് സമ്മതിച്ച് അത് മാത്രം ശരിയായില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ പിറ്റേ ദിവസം പറഞ്ഞു എല്ലാ ആർട്ട് ഫോമിനും എല്ലാ രസങ്ങളും ഉപയോഗിക്കാം, മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. 8 രസം അല്ലെങ്കിൽ 9 രസമാണ്, നവരസമാണെങ്കിലും 8 രസമാണെങ്കിലും രൗദ്രം മാത്രം ഇല്ലാത്തൊരു ക്യാരക്ടർ ഉണ്ടാവുമോ? ഏതെങ്കിലും ഒരു ലൈഫിൽ രൗദ്രം വരാത്തൊരവസ്ഥ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു രൗദ്രം വന്നത് മാത്രം ശരിയാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. പിന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള തീമിൽ ഇതെല്ലാം വരും, അത് വരുത്തണം എന്ന് വിചാരിച്ചിട്ടാ. പിന്നീട് ഞാൻ പിന്നെ പറഞ്ഞു അഷ്ടരസം എന്ന സംഭവം ചെയ്യുന്ന, ഞാനിപ്പോ സൗന്ദര്യലഹരിയിലെ ശങ്കരാചാര്യരുടെ ആ ശ്ലോകത്തിൽ നിന്ന് അഷ്ടരസം എടുത്തിട്ട് ശിവേ ശൃംഗാരാധ്ര എടുത്തിട്ട് അതില് വന്നിട്ട് ഗംഗേനെ തലയിൽ വെച്ച് കാണുമ്പോ പാർവതി ക്രോധമായിട്ട് കാണിക്കുന്നുണ്ട്. അത് അഷ്ടരസമായത് കാരണം കൊണ്ടാണ് ആ ക്രോധത്തെ സ്വീകരിച്ചത് എന്നാണ് എന്റെ ചോദ്യം. അതിലെ ശിവന്റെ തലയില് ഗംഗയെ കണ്ടപ്പോ പാർവതിക്ക് ദേഷ്യം വന്നു. ഒരു സിംഹം അത് ആനുകാലികമായിട്ടുള്ള സംഭവത്തിലേക്ക് പോയ കാരണം കൊണ്ടാണ്, അത് മറ്റത് ദൈവികമായ കാര്യമാണ് ആയത് കാരണം. ശിവന്റെ തലയിൽ ഗംഗയെ കണ്ടപ്പോ പാർവതിക്ക് ദേഷ്യം തോന്നിയത് ആ ഗൗരവം കാണിച്ചത് എല്ലാവരും സ്വീകരിച്ചു. ആ പിന്നെ മാറ്റം ഉണ്ടായതാണ് ഞാൻ പറയണെന്ന് വെച്ചാ. അപ്പൊ ഇന്നിപ്പോ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ രസങ്ങളും സ്വാതന്ത്ര്യമാണ്. നായികകളും ടീച്ചർ അത് പറഞ്ഞ നായികകളും അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ചെയ്യാൻ പറ്റും. വെറും ടീച്ചർ വിരഹം എന്ന് പറഞ്ഞപ്പോ ചോദിക്കുകയാണെന്ന് മാത്രം. ഞാനിപ്പോ അഷ്ടപതിയിലെ സപ്തനായിക ചെയ്തിട്ടുണ്ട്, 7 നായികമാരെ അത് ചെയ്തിട്ടുണ്ട് ടീച്ചർ. അതും ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു. ഇവിടെ വളരെ നന്നായിരുന്നു എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതായിരുന്നു. അങ്ങനെ അതുപോലെ വർണ്ണം തന്നെ 25 വർണ്ണം കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ഈ 25 വർണ്ണം ടീച്ചർ കൊറിയോഗ്രാഫ് ചെയ്യുമ്പോ യൂത്ത് ഫെസ്റ്റിവലും കൂടി മനസ്സിൽ വെച്ചിട്ടുണ്ടോ, അതോ അത് ഇല്ലാണ്ടേം ഉണ്ടാക്കിയിട്ടുണ്ട് വലിയതായിട്ട്? എപ്പോഴും എപ്പോഴും ചെയ്യുമ്പോ കോമ്പറ്റീഷൻ വെച്ചിട്ടല്ല ചെയ്യണം, ഫുൾ വർണ്ണമാണ്. കറക്റ്റ്. അതിപ്പോ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആർക്കെങ്കിലും കോമ്പറ്റീഷന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പോവാൻ പറയില്ല, പണ്ടൊക്കെ കുട്ടികളെ പങ്കെടുപ്പിച്ചിരുന്നു ആദ്യം ആ കാലത്തൊക്കെ, പിന്നെ എനിക്ക് അതിനോട് വെറുപ്പായി തുടങ്ങി, വേണ്ട വെച്ചു. ഇപ്പൊ പ്രൊഫഷണൽ ഡാൻസേഴ്സിനെ നന്നാക്കി വാർത്തെടുക്കുക എന്നുള്ള ജാഗ്രതയുള്ളൂ എനിക്കിപ്പോ. അത് അങ്ങനെ പറയുമ്പോ ഞാൻ ടീച്ചറോട് ചോദിക്കേണ്ടത് നെക്സ്റ്റ് തന്നെയാണ്. ടീച്ചർ അണച്ചാ കൊറേ പേര് നോട്ട് ഓൺലി എല്ലാരും ഇങ്ങനെ ബിഗിനർ ആയിട്ടും അല്ല, പക്ഷെ വേറെ അടുത്ത് നിന്നായിട്ട് പഠിച്ചിട്ടും വന്നിട്ട് ടീച്ചറിന്റെ അടുത്ത്, ഇപ്പൊ ഞാൻ സഹിതം ഞാൻ അമ്മടുത്ത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ലീലമ്മ ടീച്ചറുടെ അടുത്തും പഠിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞിട്ട് ടീച്ചറിന്റെ അടുത്ത് വന്നിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഡിഫറെന്റ് സെറ്റ് ഓഫ് ആൾ സ്റ്റുഡൻസിന്റെ കൂടെയാണ് ടീച്ചർ. ആൻഡ് ഞാൻ ഇത്ര കൊല്ലത്തിന്റെ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിരിക്കുന്നത് എന്താ പറയാ, ഒരു നിഷ്കാമമായിട്ടാണ് ടീച്ചർ ഈ ആൾക്ക് ഒരു വ്യത്യാസം ഇല്ലാണ്ടാണ് ടീച്ചർ പഠിപ്പിക്കുന്ന രീതി ഞാൻ കണ്ട് മനസ്സിലാക്കിച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഓരോരോ ഫേവറിറ്റിസമോ അല്ലെങ്കിൽ ശരി അങ്ങനത്തെ സംഭവം ഞാൻ ടീച്ചറിന്റെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോ ഹൗ ടീച്ചറിന്റെ ആ പഠിപ്പിക്കാനുള്ള ഒരു എന്താ, വാട്ട് ഈസ് ഇറ്റ് ദാറ്റ് മേക്സ് യു ടീച്ച് ലൈക്? ഇല്ല, എല്ലാ കുട്ടികളും നമ്മൾ എന്താ പറയുക, എല്ലാവരും ഞാൻ എന്റെ ചെറുപ്പത്തിലെ ചില അനുഭവങ്ങള്, പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടികളുണ്ടാവാം, കഴിവ് പല തരത്തിൽ കഴിവ് കുറവുള്ളവരാണ്.
അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ മറ്റുള്ളവരെ ഒപ്പം കൊണ്ടുവരാൻ, അവരെ താഴ്ത്തി പിന്നാക്കം കൊണ്ടുപോകാണ്ടിരിക്കാനായിട്ട് മാക്സിമം അവരുടെ ഒപ്പം എത്രത്തോളം പറ്റുമോ വെച്ചാൽ അവരെ ഒരുമിച്ച് കൊണ്ടുവരാനാണ് നോക്കുന്നത് മാക്സിമം. നമ്മൾ ട്രൈ ചെയ്യാ, വന്നില്ലെങ്കിൽ പിന്നെ അത്രയും വരുള്ളൂ എന്ന് വിചാരിക്കുക. പിന്നെ നമ്മള് എന്താ വെച്ചാല് കുട്ടികളെ വേറെ വേറെ കാണുക എന്നുള്ള അത് എന്തിനാന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താ? എനിക്കിപ്പ എന്റെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജോളി ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. ഞാൻ ഒരു ഡിഫറെന്റ് ടീച്ചറാ, കാരണം എനിക്ക് എല്ലാവരുടെ കൂടെ സന്തോഷമായിട്ടിരിക്കണം. അത് എന്റെ ലൈഫില് കുറെ എൻജോയ്മെന്റ് ഉണ്ട് എനിക്ക്. ഞാനിപ്പോ തനിയാണെന്നുള്ള അത്ര ഒരു ബോധമേ ഇല്ല. കാരണം എന്ന് വെച്ചാല് എവിടെ പോയാലും നിറയെ സ്റ്റുഡൻസ്, അപ്പൊ അവരുടെ ചുറ്റുമാണ് ഞാൻ ഇരിക്കുന്നത്. ചിലവർക്ക് ഞാൻ അമ്മയാണ്. ചിലവർ പറയാ എന്റെ അമ്മയെ പോലെ, എനിക്ക് വേണം എന്റെ അമ്മയെക്കാട്ടിലും ഒരു പൊടി ടീച്ചറാണ് മേലെന്ന് അവർക്ക് സപ്പോർട്ടായിട്ട്. അവരുടെ ചില കാര്യങ്ങൾ എന്നോട് തുറന്നു പറയുമ്പോ ഞാൻ ചിലപ്പോ ഒരു ഉപദേശകയാവും അമ്മയെ പോലെ. അപ്പൊ അവർക്ക് അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, എന്നെ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ എവിടെ പോയാലും എല്ലാവരും ഇതേ അഭിപ്രായം. ഇപ്പൊ സുജാത ചോദിച്ച പോലെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതിപ്പോ എന്റെ ഒരു സ്ഥായിയാണെന്ന് തോന്നുന്നു. എനിക്ക് അതിന് ഇതിൽ നിന്ന് മാറാൻ ഒരിക്കലും പറ്റില്ല. എല്ലാവരും പറയും ഇത്ര വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് എന്താ ഒരു സിമ്പിൾ ലേഡി എന്ന് പറയും. ഞാൻ സിമ്പിൾ ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കേമത്തെ ആണെങ്കിലും സിമ്പിൾ ആയിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാവരും പോണ ഒരു സ്ഥലത്തൊക്കെ തന്നെയല്ലേ. അപ്പൊ അങ്ങനെ ഒരു ദൈവീ അന്ന്. പിന്നെ നമ്മൾ കുറച്ച് മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് വരുമ്പോ നമ്മുടെ മനസ്സും ശരീരം ഒക്കെ ഒരു പക്വതയിൽ വരും. നമുക്കൊന്നും എന്തായാലും എന്ത് കിട്ടിയാലും എന്തായാലും ഇതാ അങ്ങനെ ഇങ്ങനെ തന്നെ ഒന്നുമില്ല. ശിഷ്യങ്ങൾ പറഞ്ഞപ്പോ ടീച്ചർ അബ്രോഡും പോയില്ലേ? ഒരു ഫുൾ അബ്രോഡ് പോയിട്ടും അമേരിക്ക പോയി. അമേരിക്കയില് USA പോയ എന്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, ഭൈരവി നെടുങ്ങാടി എന്നുണ്ട്. അവരാണ് എന്നെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി മറ്റേ കാലിഫോർണിയ, പിന്നെ ന്യൂയോർക്ക്, ന്യൂജേഴ്സി, വെർജീനിയ, അതെ വാഷിങ്ടണില്, അഞ്ച് സ്ഥലത്ത് വർക്ക്ഷോപ്പും മൂന്ന് പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. ഇല്ല ഇപ്പൊ ഇനി ഒരു പാൻഡമിക്കും കൂടി ആയതുകൊണ്ട് അവിടുത്തെ കുട്ടികൾ ഇപ്പൊ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ ടീച്ചർ? അപ്പൊ അങ്ങനെ എന്തോ കുട്ടികള് തീർച്ചയായിട്ടും. അതല്ല സുജാത, ഞാൻ അവിടെ ചെന്നപ്പോഴേ ഓരോ സ്ഥലത്ത് വർക്ക്ഷോപ്പ് എടുത്തപ്പോ ഈ കുട്ടീനെ കണ്ടുവരുന്നുണ്ടല്ലോ ടീച്ചർക്ക് എന്നെ ഓർമ്മയുണ്ട്, ഞാൻ ടീച്ചറിന്റെ ക്ലാസ്സിൽ പഠിച്ചതെന്ന്. അപ്പൊ മാരി ചെയ്തിട്ട് അവിടെ സെറ്റിൽഡ്, എനിക്കറിയില്ല. അപ്പൊ ഒരു സന്തോഷം തോന്നി. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ പല സ്ഥലത്തുണ്ട്, അങ്ങനെ ഒരു സന്തോഷം തോന്നി. അതെ. അല്ല ഇപ്പൊ ഈ ഒരു എന്താ പറയാ കൊറോണ വന്നപ്പോഴേ ഇപ്പൊ ഓൺലൈനും കൂടി എല്ലാം കൊറേ പേർക്ക് അങ്ങനത്തെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ. ടീച്ചർ എനിക്ക് ഓൺലൈനിൽ തുടങ്ങാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല സുജാത, പക്ഷെ ഇപ്പൊ ഓൺലൈനിൽ ഇരിക്കപ്പുറത്തില്ല എപ്പോഴും. സമയൊക്കെ വ്യത്യാസമായിട്ട് പല സ്ഥലത്തും പല സമയത്ത് അങ്ങനെ. ടീച്ചർ ഒരു നെക്സ്റ്റ് ഒരു ഇത് പവിത്രൻ സാറ് ടീച്ചറിനെ നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ ടീച്ചർ ഈ പ്രോഗ്രാംസ് ചെയ്യുമ്പോഴും ആ സമയത്തൊക്കെ ഹി വാസ് ദെയർ അലോങ് വിത്ത് യു അല്ലേ? ആൻഡ് ഞാൻ അപ്പൊ എന്തെങ്കിലും ഒരു ഇത് മീൻസ് ഇവൻ ഇൻ മൂവീസ് ഫിലിംസിലാണെച്ചാലും അങ്ങനത്തെ ഒരു താല്പര്യം ആദ്യമേ തന്നെ ടീച്ചറിന് ഉണ്ടായിരുന്നില്ല എന്നാണോ അതോ? അല്ല ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് താല്പര്യം ഫിലിമിലേക്ക് പോണെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പലരും വിളിച്ചതാണ്, പോയില്ല. എനിക്ക് താല്പര്യം കുറവായിരുന്നു. പക്ഷെ എന്നാലും ഡാൻസ് ഡയറക്ഷൻ ഒന്ന് രണ്ടെണ്ണം തമാശക്കൊക്കെ തൃശ്ശൂരൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ അതോടുകൂടി വിട്ടു. ഇപ്പോഴും എന്നെ ഒരെണ്ണത്തിൽ അഭിനയിക്കാൻ വിളിച്ചു, ഞാൻ ഇല്ല പറഞ്ഞു. അത് ശരി. ടീച്ചർ ഇനി എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കേണ്ടിയിരുന്നത്, ഇപ്പൊ എല്ലാരും എസ്പെഷ്യലി എനിക്ക് തോന്നുന്നത് ഒരു കൂടുതൽ ഇപ്പൊ ഓരോരുത്തർ ഈവൻ തിയറിറ്റിക്കലി ആൾക്കാര് കുറച്ച് റീസെർച്ച് ചെയ്യാൻ തുടങ്ങിയിരിക്കണു. യുനോ ഓരോ ടെക്സ്റ്റ് നോക്കണു, സ്ക്രിപ്റ്റേഴ്സ് നോക്കാൻ തുടങ്ങി. പണ്ടിപ്പോ അത്ര ഞാനും ചെറുപ്പത്തിലൊക്കെ ഉണ്ടാകുമ്പോ നമ്മൾ ടീച്ചർ പറഞ്ഞ മാതിരി ചെയ്തു പഠിച്ചു, അധികം വലിയതായിട്ടൊന്നും ആലോചിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ അതിലൊരു എക്സ്പീരിയൻസിൽ നമുക്കത് കിട്ടി. പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോ ആ റിലേറ്റ് ചെയ്യാൻ തുടങ്ങി ഓരോരോ കാര്യങ്ങൾ. പക്ഷെ ഇപ്പൊ ആണെച്ചാ കൂടുതൽ ആൾക്കാർ ഇപ്പൊ അതിനെ പറ്റിയിട്ട് യുനോ ഗവേഷണങ്ങളും ചെയ്യുന്നുണ്ട്. സ്ക്രിപ്റ്റ് മെയിൻലി ഞാൻ പറഞ്ഞപ്പോ നാട്യശാസ്ത്രയാണെച്ചാലും അങ്ങനത്തെ ഹസ്തലക്ഷണ ദീപികളാണ്,
അപ്പൊ മോഹിനിയാട്ടം എത്രത്തോളം അവിടുന്ന് എന്താ പറയാ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്നോ അങ്ങനെ ടീച്ചറിന് വാട്ട് ഈസ് യുവർ സേ ടീച്ചർ അബൌട്ട്? അല്ല, ഞാനിപ്പോ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ നാട്യശാസ്ത്രം തന്നെയാണ് നമുക്ക് ബേസിക് ആയിട്ട് പറഞ്ഞു തന്നിരുന്നത്. ഓക്കെ. ആ തിയറി ഒക്കെ എഴുതാനും ഒക്കെ, പക്ഷെ ഈ നായിക നായിക ഭേദങ്ങളൊക്കെ പറയുമ്പോ നമുക്ക് 11 വയസ്സിൽ ചേർന്ന എന്താ നായിക എന്താ നായകൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല. നമ്മൾ എഴുതി വെക്കുന്ന മാത്രം, പറഞ്ഞ വേർഡ്സുകൾ ബൈഹാർട്ടായിട്ട് എഴുതി വെക്കുന്നു. പക്ഷെ ആഫ്റ്റർ ദ കോഴ്സ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ പലവരും ഡാൻസ് കാണും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഓരോ നായികനെ പഠിച്ച തിയറി അതിന് ഉപയോഗിക്കാൻ. ഇപ്പൊ സ്വാധീന അധികാരം എന്ന് പറഞ്ഞ എന്താണ്, ഖണ്ഡിത എന്ന് പറഞ്ഞ എന്താണെന്നൊക്കെ ആലോചിച്ചപ്പോ അത് വെച്ചിട്ട് ഓരോരുത്തരും ഐറ്റംസ് കൊറിയോഗ്രാഫി ചെയ്യുമ്പോഴാണ് നമുക്ക് മെച്ചോർഡ് ആയപ്പോഴാണ് നമ്മള് അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ തഞ്ചാവൂർ AR ഭാസ്കർ റാവു ഞാൻ ഭരതനാട്യം ചെയ്യുന്ന സമയത്ത് മാഷ് വന്നപ്പോ പുതിയ ഇനങ്ങൾ വന്നു. അശിന്താടുമയിലൊണ്ട് കാണു അതില്ലേ, അത് രണ്ടുപേരും, ഞാനൊരു ഉഷാദത്തറന്നുണ്ട് മൈസൂർ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മത്സരം പോലെ ചെയ്തിരുന്നത് കലാമത്തിൽ പഠിക്കുമ്പോൾ. അപ്പൊ മാഷ് എപ്പോഴും പറയും നിനക്ക് എക്സാമിന് അഭിനയത്തിന് വാലില്ലാത്ത 9 കിട്ടുള്ളൂ എന്ന് പറയും എന്റെ അടുത്ത്. അപ്പൊ എന്നെ ക്ഷേമന്ന് വിളിക്കില്ല, ചുമന്ന് വിളിക്കുള്ളൂ. കൈയടിയിട്ട് എന്ന് പറഞ്ഞ വടി കൊണ്ട് അടിക്കാനായിട്ട് വരും, അപ്പൊ ഞാൻ കൈ വലിക്കുക അങ്ങനെ. അപ്പൊ നിനക്ക് വാലില്ലാത്ത 9 എക്സാമിന് കിട്ടുകന്ന് പറഞ്ഞപ്പൊ ഞാനിങ്ങനെ എന്നും കണ്ണാടി നോക്കി അഭിനയിക്കും. ഏയ് അഭിനയം വരുന്നുണ്ടല്ലോ, പിന്നെ എന്താ മാഷ് ഇങ്ങനെ വരുന്നില്ല. അപ്പൊ ശരി, നമ്മൾ കാണിക്കുന്നത് അത്രയ്ക്ക് പുറത്തേക്ക് കൂടുതൽ എഫക്റ്റ് ആവുണ്ടാവില്ല, ചെറുതായിട്ടേ വരണ്ടാവുള്ളൂ. പക്ഷെ വിട്ടില്ല ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് രാവിലെയൊക്കെ കണ്ണടന് മുമ്പിൽ നിന്നിട്ട് അന്നത്തെ സിനിമയിലെ ചില ഡയലോഗൊക്കെ ബൈഹാർട്ടായിട്ട് പഠിച്ച്. അമ്മായിമ്മ പോലുള്ള സിനിമയാണ് അന്നൊക്കെ, മരുമകൾ നല്ല വലയ്ക്കും. അപ്പൊ അവരുടെ ഡയലോഗ് പഠിച്ചിട്ട് അവരുടെ ഫേസ് എക്സ്പ്രഷൻ ഒക്കെ കാണിക്കുമ്പോ കണ്ണാടി നോക്കി ചെയ്യുമ്പോ ഏ വരുണ്ടല്ലോ എക്സ്പ്രഷൻ ഒക്കെ. പിന്നെന്താ, പിന്നെ നമ്മള് സോളോ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങിയ അവസരങ്ങൾ കിട്ടി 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 വന്നപ്പോ നമ്മൾ അഭിനയിച്ചു, അത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഓൾഡ് സ്റ്റുഡൻസിന്റെ പ്രോഗ്രാം കലാമണ്ഡലത്തിൽ വന്നപ്പോ എല്ലാവരും ചോദിച്ചു. അപ്പൊ ഞാനും സരസ്വതി പിന്നെ വേറെ രംഗനായകി എന്ന് പറഞ്ഞ ഞങ്ങൾ 3 ഓൾഡ് സ്റ്റുഡൻസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ സത്യവാൻ ടീച്ചറിന്റെ അടുത്ത് ചോദിച്ചു കുട്ടി ഏതാ കളിക്കണേന്ന് വെച്ചാൽ, അവൻ ഏത് വേണമെങ്കിൽ കളിക്കാൻ ടീച്ചർ പറഞ്ഞോളൂ എന്നുണ്ട്. അപ്പൊ എന്നാ കുട്ടി മോഹിനിയാട്ടം കളിക്കൂ, സരസ്യ ഭരതനാട്യം കളിച്ചോട്ടെ, നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ തലേ ദിവസം ഉഷാനന്ദിനി, അതായത് നിർമ്മല എന്ന് പറഞ്ഞിട്ട് കാതൽ, അതായത് ഒരു സിനിമയിലെ അഭിനയിച്ച അവര് ഉഷാനന്ദിനി, അവര് ഭരതനാട്യം ഒക്കെ ചെയ്യൂത്രേ, അവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അത് കാണാൻ പോയി ഞാൻ. അപ്പൊ അവരന്ന് കൃഷ്ണാനി ബേഗനെ ഭരതനാട്യം കളിച്ചു. അപ്പൊ ഓഡിയൻസിന്റെ ഇടയിൽ, അപ്പൊ അവിടെ പണിക്കർ മാസ്റ്റർ എന്ന് പറഞ്ഞ LK Vidya എന്നാണ് പേര്, മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിൽ വർക്കാണ്, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു അയ്യോ ഇന്നലെ കൃഷ്ണാനി ബേഗനെ കണ്ടപ്പോ എല്ലാവരും ക്ഷേമന്റെ കൃഷ്ണാനി ബേഗനെ ഭയങ്കര ഫേമസ് ആന്ന് കേട്ടിട്ടുണ്ടല്ലോ, നമുക്കെന്നാ അത് നാളെ ഈ ഓഡിയൻസിന്റെ മുമ്പിൽ തന്നെ കളിപ്പിച്ചാലോ, രണ്ടിന്റെ ഡിഫറൻസ് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ചോദിച്ചു എന്താ ക്ഷേമം കളിക്കണം, മോഹിനിയാട്ടം പറഞ്ഞാ അത്രേ, അത് വേണ്ട ഇത് തന്നെ കളിക്കാൻ പറയൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ കിടന്ന് മാസ്റ്റർ വന്നിട്ട് പറഞ്ഞു ക്ഷേമ ഇങ്ങനെയും പറഞ്ഞേ, നന്നായിട്ട് ഞാൻ പാടിത്തരാൻ നിനക്ക് ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാക്ടീസ് തന്ന്. ഞാനന്ന് അന്ന് എവിടെ പ്രോഗ്രാം ഭരതനാട്യം ചെയ്താലും എന്ത് കളിച്ചാലും വരില്ല, നിങ്ങൾ കൃഷ്ണാനി ബേഗനെ കളിക്കണം എന്ന് പറയും ആവശ്യപ്പെടാറാണ് പതിവ്. അന്ന് കൃഷ്ണാനി ബേഗൻ ഭയങ്കര ഫേമസ് ആയിരുന്നു. അപ്പോ അത് പ്രാക്ടീസ് ചെയ്ത് സ്റ്റേജിൽ കളിക്കുമ്പോഴും ഓരോ അഭിനയം ചെയ്യുമ്പോഴും ഓഡിയൻസ് ഭയങ്കര കൈയടിയായിരുന്നു. അപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ട തലേദിവസം കണ്ടത് ഇതും കൂടെ എന്താ വ്യത്യാസം എന്നുള്ള അവർക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ആണ് ആ ഓൾഡ് സ്റ്റുഡൻസിന് പ്രോഗ്രാം മോഹിനിയാട്ടം ചെയ്യായിരുന്ന ഞാൻ ഭരതനാട്യം കൃഷ്ണാനി ബേഗനെ ചെയ്തത്. അപ്പൊ അങ്ങനെ എല്ലാവരും പറഞ്ഞു, അത് പറയാനാണ് ഞാൻ വന്നത്, അയ്യോ പണ്ടത്തെ പോലെ ക്ഷേമ എന്തൊരു അഭിനയാണ് ഇപ്പൊ അഭിനയിക്കണമെന്ന്. അപ്പൊ എനിക്ക് സന്തോഷമായി, കാരണം വാലില്ലാത്ത 9 രക്ഷപ്പെട്ടു. അപ്പൊ നമ്മള് മെനക്കെട്ടാ വരുന്ന് ഏത് നേരം കണ്ണാടര മുമ്പിലൊന്നും ഓരോന്ന് കാണിച്ച് പിന്നെ സ്വന്തം പരിപാടികൾ കിട്ടിയപ്പോ നന്നാക്കണം എന്ന് വരും എന്ന് തോന്നുമ്പോ നമ്മള് ശുദ്ധ നൃത്തം മാത്രല്ല ഭാവത്തിനും ശ്രദ്ധിക്കുമല്ലോ. ടീച്ചർ ആ നേരത്തെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഉണ്ടായിരുന്ന ആ ഒരു സ്ട്രക്ചർ ഓഫ് മോഹിനിയാട്ടത്തിൽ നിന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു 70 കൊല്ലമായിട്ടുണ്ട്, കറക്റ്റ് ടീച്ചർ? ആ ഒരു വ്യത്യാസം
നല്ലോണം വന്നിട്ടുമുണ്ട്. കറക്റ്റ്. അപ്പോ പക്ഷെ എന്നാലും ആ അതിന്ന് വല്ല എന്താ പറയാ ആ ബേസ് സ്റ്റിൽ ദ സെയിം നോ ടീച്ചർ. ആൻഡ് എന്താ പറയാ അഭിനയത്തിലാണെച്ചാലും ജസ്റ്റ് ദാറ്റ് നമ്മൾ കൂടുതൽ പാട്ടുകള് അല്ലെങ്കിൽ വെറൈറ്റീസ് എടുക്കാൻ തുടങ്ങി. അത് ദാൻ പറഞ്ഞ മാതിരി വിരോധ് കണ്ടിതാണ് അല്ലാത്ത വേറെ ഇതെടുക്കാൻ തുടങ്ങി എന്നാണല്ലോ ടീച്ചർ പറയുന്നത്. കറക്റ്റ് ടീച്ചർ. അതിനെ പറ്റിട്ട് കുറച്ചുകൂടി എന്തെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ? എന്താ കാരണം ടീച്ചർ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു ചേഞ്ചിൽ ടീച്ചർ ഉണ്ട്. യു ബീ സോ ആ മാറ്റങ്ങളിൽ ടീച്ചർക്ക് എന്താ തോന്നണത്? ഹാസ് ഇറ്റ് കം? അല്ല, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മാറ്റം വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സോളോ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഈ മോഹിനിയാട്ടത്തിനെ വലുതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള സ്ഥാപനമായാലും അവിടെ നിന്ന് പോയിട്ടുള്ള പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആയവരായാലും ശരി, അങ്ങനെയുള്ള ആൾക്കാരെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് പറയുന്നത്. അവരെല്ലാവരും ഇത് നന്നായി വരണം, നന്നായി ചെയ്യണം എന്നുള്ള ധാരണയോടുകൂടി തന്നെയാണ് മെനക്കെടുന്നത്. ഇപ്പോ പണ്ട് ചിന്നവൻ ടീച്ചറിന്റെ അടുത്ത് പഠിക്കുമ്പോൾ വളരെ തുച്ഛമായ സ്റ്റെപ്സുകൾ ടീച്ചർക്ക് ഓർമ്മയുള്ളൂ പറഞ്ഞു. അപ്പോ പഠിച്ചത് അവരന്ന് പെർഫോം ചെയ്യാനായിട്ട് മടിച്ചിരുന്ന കാലഘട്ടത്തില് അവർക്ക് അതിനെ വളർത്താൻ സാഹചര്യം ഇല്ലാത്ത കാരണം കൊണ്ട് പഠിച്ചു എന്ന് മാത്രമല്ലാതെ പഠിപ്പിക്കാൻ ഇപ്പൊ മഹാകവി വെള്ളത്തോട് തപ്പിപ്പിടിച്ച് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു ടീച്ചറാണ്. അപ്പൊ അവർക്ക് അവരുടെ മനസ്സിൽ അന്ന് ഓർമ്മയുണ്ടായിരുന്ന ഇനങ്ങളാണ് സൗരാഷ്ട്രം ചക്രവാകം, സൗരാഷ്ട്രം ചൊൽക്കട്ട്, ചെഞ്ചുരുട്ടി, ജതിസ്വരം. ഒരു യദുകുല കാമ്പോജിയിലെ സ്വാമി നിന്ന നമിതിരാമ തെലുങ്ക് വർണ്ണമായിരുന്നു. ആ പിന്നെ പറഞ്ഞിട്ട് ഒരു പദം. പിന്നെ എന്താകോ എന്തകോ വല്ലഭ, അങ്ങനെ ഒരു പദം. തില്ലാനുണ്ടായിരുന്നു കുട്ടി മറന്നു പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് ടീച്ചർ ഒരു പാടി ഒരു പാട്ട് അത് അന്ന് ചെറുപ്രായത്തിൽ കേട്ട് പഠിച്ചത്. അതിപ്പോ പാടി പാടി വേറെ ഞാൻ നന്നാക്കിയോന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ ഈ വാക്കുകൾ പറഞ്ഞു ഇങ്ങനെ ടീച്ചർ അന്ന് പാടി കേൾപ്പിച്ചു തന്നു. അതിന്റെ ബേസിലാണ് പിന്നെ തില്ലാന ചെയ്തത്. പിന്നെ സത്യഭാമ ടീച്ചറാണ് അതിന്, സത്യഭാമ ടീച്ചറെ കല്യാണത്തിമ ടീച്ചറിന്റെ അടുത്ത് പോയിട്ട് കുറച്ച് ബേസിക് ആയിട്ട് പഠിച്ചു വന്നു. പിന്നെ ടീച്ചർ മാത്രമായിട്ട് സ്വന്തം ഒരു 30 അടവുകൾ ഉണ്ടാക്കി. പിന്നെ ടീച്ചർ അവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പുതിയ ചൊൽക്കെട്ടുകള്, ഗണേശസ്തുതി, ജതിസ്വരം, വർണ്ണങ്ങള്, തോടി വർണ്ണമാണ് ഏറ്റവും ആദ്യം ചെയ്തത്. പിന്നെ ശങ്കരാഭരണം, വർണ്ണം, സുമസായക, കർണാടകാപ്പി, അങ്ങനെ ടീച്ചർ വർണ്ണം, അതേപോലെ പദങ്ങൾ കുറെ ചെയ്തു. തരുണി ഞാൻ എന്തു ചെയ്തു, അതൊക്കെ കൂടുതൽ സ്വാതി തിരുനാളിന്റെ പാട്ടുകളായിരുന്നു. കാലഘട്ടം പറയുകയാണ് പദങ്ങളെ കൂടുതലായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് ഇരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു. പിന്നെ തില്ലാനെയൊക്കെ കൊറിയോഗ്രാഫി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെക്കൊണ്ടുള്ള ആൾക്കാർ പുറത്തു വന്നിട്ടാണ് ഇതൊക്കെ മാറ്റി സ്വാതിനാളിന്റെ നമ്മൾ ചെയ്യും. ആനുകാലിക പ്രസക്തിയുള്ള പേര് കേട്ട പോയംസ് എടുത്ത് ചെയ്യും. വർണ്ണങ്ങള് ഇപ്പോ പത്മനാഭനെ മാത്രമാണല്ലോ നായകനായിട്ടുള്ള ഒരു സങ്കല്പത്തിൽ ചെയ്യുന്നത്. അതല്ലാതെ തന്നെ പിന്നെന്താ പറയാ, കൃഷ്ണനായാലും ശിവനായാലും ഒക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഒന്നല്ലെങ്കിൽ പാർവതിയുടെ വിരഹം, രാധയുടെ വിരഹം, അങ്ങനെ പല ക്യാരക്ടേഴ്സിന്റെ വ്യത്യസ്തമായിട്ടുള്ള എഴുതിപ്പിക്കുക. ആ സമയത്ത് നമ്മള് എന്താ പറയാ ഇപ്പോ കർണാട്ടിക് മ്യൂസിക് തന്നെയല്ലേ നമ്മള് കൊറേയൊക്കെ മോഹിനിയാട്ടത്തില് നമ്മള് ഇത് ചെയ്യുമ്പോ ഈ പണ്ട് കാലത്തെ എന്താ പറയാ ഇവൻ തഞ്ചൂർ കോട്ടറേറ്റിലുള്ള ആദ്യം തെലുഗു വർണ്ണാണ് ചെയ്തതെന്ന് അർത്ഥം വെച്ചാ അപ്പൊ ലാംഗ്വേജ് അവിടെ ഒരു ബാരിയർ അല്ലാത്തതിനാലേ മറ്റേ ഓൾറെഡി ഉണ്ടായിരുന്ന കുറെ വർണ്ണങ്ങൾ ഉണ്ടല്ലോ, ട്രഡീഷണൽ വർണ്ണം. നമ്മളിപ്പോ ഭരതനാട്യം പറഞ്ഞു അതെന്തേ എടുക്കാഞ്ഞത്? അത് കോൺഷ്യസ്ലി വേണ്ട വെച്ചതായിരിക്കോ എല്ലാരും? മിക്കവാറും അറിയില്ല, അങ്ങനെ ഒരു സംസാരമേ ഉണ്ടായിട്ടില്ല. സ്വാതിനാളിന്റെ തന്നെ ഒരുപാട് അഠാണ വർണ്ണം, അങ്ങനെ പല വർണ്ണങ്ങളും ഉണ്ട് സ്വാതിനാളിന്റെ തന്നെ. ചിലതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നു തമിഴിലാണെങ്കിൽ ഏതെങ്കിലും വർണ്ണം വേണമെങ്കിൽ ചെയ്യാവുന്ന തന്നെയാണ്, എടുത്ത് ചെയ്യാവുന്ന. ശരിക്കും ലാംഗ്വേജ് നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെപ്പോഴുള്ളവരാണെങ്കിൽ ലാംഗ്വേജ് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് മലയാളത്തെ മലയാളക്കാരായത് കാരണം കൊണ്ട് മലയാള കേരളത്തിന്റെ ആണ് മോഹിനിയാട്ടം എന്ന നിലയ്ക്ക് ആ ഭാഷയെ കൂടുതൽ സെലക്ട് ചെയ്യായിരിക്കും, കൂടുതൽ നമ്മുടെ മലയാളികൾ ഉൾക്കൊള്ളാൻ എന്നുള്ള നിലയ്ക്കായിരിക്കാം ഒന്നത്. പിന്നെ സബ്ജക്റ്റുകള് ഭാഷ ഏതായാലും, ഞാനൊക്കെ ചെയ്യുന്ന ഭാഷ ഏതായാലും അതിൽ വരുന്ന സബ്ജക്റ്റ് എന്താന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മള് വേറെ വേറെ ഇനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ സാധാരണ ഒരു ഇതില് നായകൻ കൃഷ്ണനോ ശിവനോ ആണെങ്കിൽ അതിലൊരു സാധാരണക്കാരനാവും ഒരു പ്രണയൻ, ഒരു പ്രണയിക്കാനുള്ള ഒരു വ്യക്തി. അപ്പൊ ഒരു സാധാരണക്കാരനാവുമ്പോ അതിന്റെ പദപ്രയോഗങ്ങള് പിന്നെ അതിന്റെ പ്രണയങ്ങളും ഒക്കെ വരുന്ന വാക്കുകൾ വേറെ ആയിരിക്കും. നീ അന്ന് ഇപ്പൊ അവിടെ നായകൻ കൃഷ്ണനാവുമ്പോ അതനുസരിച്ചുള്ള വരികളായിരിക്കും, ഒരു സാധാരണക്കാരനാവുമ്പോ വേറെ നിലയ്ക്കുള്ള വരികളായിരിക്കും. അപ്പോ അപ്പൊ കുറച്ച് ലോകധർമ്മിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വരികളാവുമ്പോ ഒരു എന്താ പറയാ ഒരു നാടൻ ഒരു ഇതിലേക്ക് അതിന്റെ ഒരു കൊറിയോഗ്രാഫി ചെല്ലും. അമ്പലം എന്നോ അങ്ങനെ ഒന്നല്ലാതെ തന്നെ നീ ഇന്ന അമ്പലത്തിൽ വസിക്കുന്നവനല്ലേ എന്ന് ചോദിക്കുന്നതൊന്നും ഇല്ലാതെ തന്നെ നിനക്കുള്ള എന്നോടുള്ള പ്രണയം നിനക്ക് തുറന്നു പറഞ്ഞൂടെ, നിന്റെ കണ്ണുകളിൽ നോക്കിയാൽ നിന്റെ പ്രണയത്തിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്നിട്ട് എന്തേ നീ എന്റെ അടുത്ത് എന്നെ ഒന്നും നോക്കിയില്ല വന്നില്ല എന്നൊക്കെ പരിഭവത്തോടു കൂടി പറയുന്ന ഒരു പ്രണയമൊക്കെ സാധാരണ നായകന്മാരിൽ അങ്ങനെ സാധാരണ എഴുതുന്ന വാക്കുകളിലൊക്കെ വരും. അപ്പൊ നമുക്ക് സഞ്ചരിക്കാനായിട്ടും ആൾക്കാർക്ക് ഉൾക്കൊള്ളുവാനും കുറച്ച് എളുപ്പമായിരിക്കും അങ്ങനത്തെ വരികൾ. അപ്പൊ അങ്ങനത്തെ എടുക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം എന്താ വെച്ചാല് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഓഡിയൻസും ക്ലാസിക്കൽ ആസ്വദിക്കാൻ കപ്പാസിറ്റി ഉള്ളവരായിരിക്കില്ല. അപ്പൊ ഒരു ക്ലാസിക്കൽ ഓഡിയൻസ്, ഒരു ക്ലാസ് ഓഡിയൻസ്, ഒരു ക്ലാസ് ഓഡിയൻസിന് എങ്ങനെയാ വെച്ചാൽ എന്റെ ഒരു അഭിപ്രായം ഓഡിയൻസിൽ തന്നെ രണ്ടു മൂന്ന് ടൈപ്പ് ഓഡിയൻസ് ഉണ്ട്. ആദ്യം ഒരു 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 കുട്ടി കളിച്ചു കഴിഞ്ഞാൽ ആ ടീച്ചർ പഠിപ്പിച്ചത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുന്നു. ഇന്നൊരു ഓഡിയൻസ് പറയും ഓ നല്ല ഭംഗിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ, കുട്ടി നന്നായി ചെയ്തതും വളരാൻ കഴിവുള്ള കുട്ടിയാണ്. ഇനി ഒരു ഇനിയെന്ന് ക്ലാസ് ഓഡിയൻസ് എന്താ വിചാരിക്കുക, നമുക്ക് ടീച്ചർ പഠിപ്പിച്ചൊന്നല്ല കണ്ടത്, എന്താ അവരുടെ ക്രിയേറ്റിവിറ്റി എന്നാണ് കണ്ടത്, അതാണ് ക്ലാസ് ഓഡിയൻസ്. അത്ര ക്ലാസ് ഓഡിയൻസ് എത്ര കിട്ടും നമുക്ക്? ആ അതാണ് ഞാൻ പറയണത്. അങ്ങനത്തെ ഒരു ഓഡിയൻസും ഇപ്പൊ പറഞ്ഞ രണ്ടു മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഓഡിയൻസും വേണ്ട സാധനങ്ങൾ കൊടുക്കാൻ നമ്മൾ റെഡി ആവണം. അതുകൊണ്ട് തന്നെയാണ് ഈ കാലത്ത് മുമ്പിലേക്ക് വന്നത്. വളരെ സ്ലോ ആയിട്ട് ആരും ഈ ഭാഗത്തേക്ക്, എന്നാലും മദ്രാസിലൊക്കെ പ്രോഗ്രാം ചെയ്യുമ്പോൾ മോഹിനിയാട്ടത്തിന് ആള് കുറവാട്ടോ, മദ്രാസിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ, വേറെ എവിടെയും ഇല്ല അങ്ങനെ. മദ്രാസിലെ ഓഡിയൻസ് കുറവാണ്. ശരിയാണ്. ഓക്കെ, ഐ തിങ്ക് ഒരു ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യനും കൂടി ടീച്ചർ, ഒരു ഹോൾ ഈ ഒരു വരും തലമുറക്കാർ കുട്ടികൾക്ക് എസ്പെഷ്യലി ഇനിയിപ്പോ ഒരു ഓൺലൈൻ ലൈഫ് ആവും എന്നാണ് ഒരു എന്താ പറയാ ഇപ്പൊ കുറെ ബിക്കോസ് ഓഫ് ദിസ് പാൻഡമിക് നോട്ട് ജസ്റ്റ് ഫിസിക്കലി പോയിട്ട് പ്രസന്റ് അത് മാത്രമല്ല പക്ഷെ എല്ലാം കൂടെ മൊത്തം ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് ഒരു ഒരു ആസ്പയറിങ് ഡാൻസ് പഠിക്കാനുള്ള ഒരു കുട്ടിക്ക് ടീച്ചറിന് എന്തൊക്കെ ചില പോയിന്റേഴ്സോ അല്ലെങ്കിൽ എന്തൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഒരു ഡാൻസ് നമ്മള് യുനോ പെർഫോം ചെയ്യാണെച്ചാലും പഠിക്കുകയാണെച്ചാലും ചില എന്തെങ്കിലും ടീച്ചറിന് അതിനെ പറ്റിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ടീച്ചർ? അതല്ല, കുട്ടികള് നമ്മുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ എന്റെ അടുത്ത് പഠിക്കാൻ വരുമ്പോ ഞാൻ ഒരു സീനിയർ ഗുരു ആണെന്നുള്ള ഒരു ധാരണയുള്ള കുട്ടിയാണെങ്കിൽ വിരോധമില്ല. നമ്മൾ സീനിയർ ഗുരുവാണ്, അവര് പറഞ്ഞു തരുന്നത് നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളണം, നമ്മളുടെ മനസ്സ് അതിനെ വേണ്ടിയിട്ട് തയ്യാറെടുക്കണം, എന്ത് തന്നെ വന്നാലും ഞാൻ അതിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ആ ഒരു ശക്തി ശരീരത്തിനും മനസ്സിനും നമ്മളുടെ അവയവങ്ങൾക്കും ഉണ്ടായാൽ തന്നെ അതിൽ നിന്നാണ് നമുക്ക് പ്രാക്ടീസ് കിട്ടുള്ളൂ അല്ലേ. അങ്ങനെ അതിന് ആ പ്രാക്ടീസ് കിട്ടി നമ്മൾ അതിന്റെ ശുദ്ധമായ നൃത്ത പോർഷൻ അല്ലെങ്കിൽ അംഗചലനങ്ങൾ കയ്യിൽ കിട്ടുന്ന വരെ കഠിനാധ്വാനം തന്നെ വേണം. അത് യാതൊരു സംശയം. ഇപ്പൊ ഇന്ന് വന്നിട്ട് അയ്യോ ഒരു കൊല്ലായി ഡാൻസ് ഒന്നും ആയില്ലേ എന്ന് പറഞ്ഞ് പോണവർ പോവാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ നമുക്ക്. അങ്ങനെ അല്ലാതെ ഇതിനു വേണ്ടി മുഴുകിയിട്ട് വരണം. അങ്ങനെ ഒരു
മനഃശക്തിയാണ് പഠിക്കാൻ വരേണ്ടവർക്ക് ആദ്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് എടുക്കാനുള്ള മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗുരുവിന്റെ അടുത്ത്, ഒരു ഗുരുസ്ഥാനി ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചെല്ലാൻ പാടുള്ളൂ. ആ ചെന്ന് കഴിഞ്ഞാൽ അവര് പറഞ്ഞ അതേപോലെ അനുസരിക്കുക, പ്രാക്ടീസ് ചെയ്യുക ഡെയിലി. ആ അത് തന്നെയാണ് അതിന്റെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. നമ്മളൊക്കെ അഞ്ചു കൊല്ലം പറഞ്ഞ രാവിലെ കലാണത്തിലൊക്കെ രാവിലെ 5 മണിക്ക് എണീറ്റ് പാട്ട് സാധകം, അത് കഴിഞ്ഞ മെയ് സാധകം, ബോഡി എക്സസൈസ്, അത് കഴിഞ്ഞ കാൽ സാധകം. ആ അതെ, അങ്ങനെ 1 by 1 ഓർഡർ ആയിട്ട് വരണേ. ഇപ്പൊ പിന്നെ യൂണിവേഴ്സിറ്റി ആയത് കാരണം കൊണ്ട് ഇനിയും അക്കാഡമിക്കലായി, അപ്പൊ അവർക്ക് സമയമേ ഇല്ല. നമുക്കന്ന് നല്ല പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടിയിരുന്നു. ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ വിഷയവും ഇതും കൂടി ആയിട്ട് രണ്ട് ടൈമിൽ ഭാഗിച്ച കാരണം കൊണ്ട് അധികം സമയം കിട്ടുന്നില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോ എന്നിരുന്നാലും അക്കാഡമിക്കലായി വന്ന കാരണം കൊണ്ട് അവർക്കിപ്പോ ഇന്ന് തിയറി ഒക്കെ, ഇന്നിപ്പോ ഡാൻസ് പഠിക്കണവർ എന്താ വെച്ചാൽ വെറുതെ ഡാൻസ് മാത്രല്ല, എന്താണ് ഈ ഡാൻസ്, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു പഠനം തന്നെയായിരിക്കും. ഇന്നിപ്പോ എല്ലാവരും റിസർച്ച് ചെയ്തു എന്നൊക്കെ പറയുന്നത് കാലങ്ങടാണ് പോണത്. മോഹിനിയാട്ടത്തിൽ ഒരു റിസർച്ച് വന്നു, മഹാകവിളത്തോളെ പാവം എത്ര കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ സ്ഥാപനം നടത്തി ആ കലേനെ ഇത്ര കൊണ്ടുവരാൻ പറ്റിയില്ലേ. അപ്പൊ ഇന്നൊരു റിസർച്ചൊക്കെ ചെയ്യാൻ പറ്റിയ തരത്തില് എല്ലാ കലാരൂപങ്ങളും വളർന്നു വന്നു. ആ ഒരു അടിത്തറ, അത് ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ചിന്താഗതി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പഠിക്കാൻ ഒരു ടീച്ചറിന്റെ അടുത്ത് പോകാൻ. അല്ലാണ്ട് വെറുതെ കുറച്ച് ഐറ്റം പഠിച്ച് ഡാൻസ് രണ്ടു കുറെ പ്രോഗ്രാം ചെയ്തിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ അങ്ങനെ അല്ലാത്ത കുട്ടികളെ മാത്രമേ പഠിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കുറയും. അപ്പോ നമ്മള് പിന്നെ എന്നെ സംബന്ധിച്ചൊക്കെ ഇത് ഉപജീവനായത് കാരണം കൊണ്ട് കുട്ടികൾ കുറയണ പാടില്ലല്ലോ, കുറയാൻ പാടില്ലല്ലോ. കുട്ടികൾ പഠിക്കാൻ വരണം. അപ്പൊ മാക്സിമം നമ്മളെ അവരെ നന്നാക്കാൻ നോക്കും, പിന്നൊക്കെ അവരുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാല് നിസ്സാരമല്ല ഏതൊരു പഠിപ്പും, ഏതൊരു വിദ്യയും നിസ്സാരമല്ല. ഗുരു പറഞ്ഞതനുസരിച്ച് നിത്യം പ്രാക്ടീസ് ചെയ്ത് കഠിനാധ്വാനം ചെയ്യാനുള്ള മനസാന്നിധ്യം ഉണ്ടാക്കി എന്നും പറഞ്ഞു തന്നത് പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കുക. അങ്ങനെ കാത്തിരുന്ന് ക്ഷമയോടുകൂടെ കാത്തിരുന്ന് നമ്മൾ 55 കൊല്ലമായിട്ട് ഇപ്പോഴും ഫീൽഡിൽ ഉണ്ടെങ്കിൽ നമ്മൾ അതിലിപ്പോഴും മെനക്കെട്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ എന്നും നമ്മളുടെ സ്റ്റുഡൻസിന് വേണ്ടി പുതിയത് കൊടുക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക ഇപ്പോഴും. അപ്പോ അത് ഞാൻ ആസ് എ ഗുരു, ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്റെ കടമയാണ് അത് ചെയ്യേണ്ടത്, ആ കലയോടുള്ള താല്പര്യം. അപ്പൊ പെർഫോമൻസ് ആകുമ്പോഴും അവരുടേതായ കാര്യങ്ങൾക്ക് അവരവർ തന്നെ ചുമതല എടുത്തേ ഒക്കൂ, എന്നാലേ ഒരു നല്ല ആർട്ടിസ്റ്റ് ആവാൻ പറ്റുള്ളൂ. ഇതാണ് എനിക്ക് ആർട്ടിസ്റ്റുകളോട് പറയാനുള്ളത്. എളുപ്പമല്ല ഒന്നും, ഒരു പഠനവും എളുപ്പമല്ല. നമ്മളെ എത്ര ഇതൊരു സാധനമാണ് നമ്മളിത് മുങ്ങിപ്പൊന്തിയോണ്ടിരിക്കുക. ഞാനിപ്പോ ആലോചിക്കുന്നത് ഇനിയും കുറച്ചു കൊല്ലം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയും കുറേയും കൂടെ ചെയ്യായിരുന്നു എന്റെ അവസ്ഥ. അതാ ടീച്ചറിനെ പോലെ ഉണ്ടായാലല്ലേ ഞങ്ങൾക്കൊക്കെ കുറേയും കൂടി പഠിക്കാൻ സാധിക്കുള്ളൂ ടീച്ചർ. അപ്പൊ വളരെ സന്തോഷം സുജാത, ഈ ഗുരു പരമ്പരയില് എന്നെ സുജാതയ്ക്ക് വിളിക്കാൻ തോന്നിയാല് വളരെ സന്തോഷം. ഇത് നല്ല ഗംഭീരമായിട്ട് സക്സസ് ആയിട്ട് പോട്ടെ. ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഐഡിയാസ് ഇനി വളർന്നു വരുന്ന തലമുറകൾക്ക് കേൾക്കാനും കാണാനും ഒക്കെ പറ്റട്ടെ. യെസ് ടീച്ചർ, അത് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ടീച്ചർ ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. എന്റെ വകയില് എത്ര പേർക്ക് അത് യുനോ മനസ്സിലാക്കാൻ പറ്റണ മാതിരി അത്. എല്ലാ വിജയ ആശംസകളും നേർന്നോളൂ. താങ്ക് യു ടീച്ചർ, താങ്ക് യു സോ മച്ച് ടീച്ചർ.